Hare Krishna, Krishna Krishna Hare Hare, Rama Rama Hare Hare, Krishna Krishna Hare Hare, Rama Hare Krishna, Krishna Krishna Hare Hare Krishna, Hare Krishna, Krishna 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 Hare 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 Rama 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 Hare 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 കുറച്ചും കൂടി ഉറക്കം ചൊല്ലിക്കോളൂ, കേൾക്കണില്ല. Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. Krishna Hare Krishna, Krishna Krishna Hare Hare, Rama Hare Rama, Rama Hare Hare, Hare Rama Hare Rama, Rama Hare കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കുറച്ച് പ്രഭു. ലേറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മകൾക്ക് എല്ലാവർക്കും പ്രണാമം. ഹരേ ലേറ്റായി പോയി. ആദ്യം നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഞാനൊന്ന് ഇത് ചെയ്തോട്ടെ. എല്ലാവരും മ്യൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്റ്റർബ് ആവും. അതാരണം ഉണ്ടാ. എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കും. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനദാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ, ഗുരുദേവ് കി ജയ, ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. നമ്മള് വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഓൺ ചെയ്യാം. പിന്നെ നമ്മൾ ഇന്ന് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാന്നല്ലേ പറഞ്ഞതെന്ന് കഴിഞ്ഞ അധ്യായത്തിന്റെ. ക്വസ്റ്റ്യൻസ് ഒന്ന് വായിക്കാം. നിങ്ങളൊക്കെ വാട്സപ്പിൽ ഉണ്ടാവുമല്ലോ എല്ലാവർക്കും.
ആദ്യത്തെ ക്വസ്റ്റ്യൻസ് ശ്ലോകം പറഞ്ഞിരിക്കും. ഞാൻ എത്ര ശ്ലോകം പറഞ്ഞിരിക്കുന്നു? എത്ര ശ്ലോകം? 574. 574. അടുത്തത് 574. ആരാ പറഞ്ഞത്? ഹരേഷ്. വെരി ഗുഡ്. പിന്നെ അടുത്തത് മഹാരഥന്മാർ എന്ന് പറയുന്ന എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? 60,000 ഒരേ സമയം പേരോട് എത്തിച്ച് നോക്കാൻ കഴിവുള്ളവൻ. അതെ, 60,000. ആരുടെ അടുത്ത് 2 മൊബൈൽ ഇരിക്കുന്നത്? അതാണ് ഡിസ്റ്റർബ് വരുന്നത്. അങ്ങനെ മൊബൈല് 2 ഇരിക്കുന്ന ആരോണ്ടാണ് ഇങ്ങനെ ശബ്ദം വരുന്നത്. 2 മൊബൈൽ എത്തിയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഏതാ? മഹാരഥന്മാരെന്ന് പറഞ്ഞാൽ 60,000 പേര്. പിന്നെ ദുര്യോധന എന്നും ഭീമസേനോട് അസൂയ ഉണ്ടാകാൻ കാരണം എന്താണ്? കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ദുര്യോധനൻ കൊല്ലും ഭീമൻ എന്ന് അറിയാവുന്നതുകൊണ്ട്, വലിയ ശക്തിശാലി ആയതുകൊണ്ട് എല്ലാവരും ശക്തിശാലിയായതുകൊണ്ട്. അല്ലല്ല, ദുര്യോധനന് അറിയാമായിരുന്നു ഭീമനാൽ കൊല്ലപ്പെടുമെന്ന്, അതുകൊണ്ടാണ്. ഞാനൊന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അൺമ്യൂട്ട് ചെയ്ത് നോക്കാം. സെക്കൻഡ്, ഞാൻ എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ. പിന്നെ ഞാൻ ചോദിക്കാം, അത് ഓരോരുത്തർ അറിയുന്നത് ഓരോരുത്തർ അൺമ്യൂട്ട് ചെയ്താൽ മതി. എല്ലാവരും അൺമ്യൂട്ട് ചെയ്യുമ്പോൾ ഡിസ്റ്റർബ് ആണ്. ആരോ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. കൃഷ്ണ അർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകതകൾ എന്താണ്? എന്റെ ആൻസർ പറഞ്ഞില്ലല്ലോ പ്രഭു. മൂന്നാമത്തെ ആൻസർ പറയും. ഇത് വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. 3 ദുര്യോധനന് എന്നും ഭീമസേനയുടെ അസൂയ ഉണ്ടാക്കാൻ കാരണം. അതിന്റെ ഉത്തരം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബുക്ക് നോക്കണം. അപ്പൊ ആ ബുക്കിൽ നോക്കി വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ആൻസർ? എന്താ? ആരെങ്കിലും പറയൂ. ദുര്യോധന അറിയാമായിരുന്നു ഭീമനാൽ വധിക്കപ്പെടുമെന്ന്, അതുകൊണ്ടാണ്. അതന്നെ, ഭീമനാൽ വധിക്കപ്പെടുമെന്ന് ദുര്യോധന അറിയാം. തന്റെ മരണമുണ്ടെങ്കിൽ അത് ഭീമനെ ത്രൂ ആയിരിക്കും എന്നുറപ്പാണ്. അത് കാരണം കൊണ്ടാണ് ഭീമൻ ലാസ്റ്റ് ഗദായുദ്ധം തെരഞ്ഞെടുക്കുന്നത് തന്നെ. ഗദായുദ്ധം തെരഞ്ഞെടുക്കുന്നതിന്റെ കാരണം അതായിരിക്കുമെങ്കിലും അറിയാം കഥ അതിനെപ്പറ്റി? മഹാഭാരത യുദ്ധത്തില് ദുര്യോധനൻ എന്തുകൊണ്ടാണ് ഗദാ യുദ്ധം തെരഞ്ഞെടുക്കുന്നത്? ശിഷ്യന്മാരായിരുന്നു ദുര്യോധനനും ഭീമസേനനും. ആ സന്ദർഭത്തില് രണ്ടുപേരും ശിഷ്യന്മാരായിരുന്നു. അതൊക്കെ ശരിയാ. എന്തുകൊണ്ടാണ് ദുര്യോധന അത് തെരഞ്ഞെടുക്കണം എന്നാണ് ചോദ്യം. അതായത് ശരിക്കും ഗദായുദ്ധത്തില് തൊടേമൽ അടിക്കാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട് ഗദായുദ്ധത്തിലുള്ളത്. അപ്പോ അത് അറിയാല. ദുര്യോധനന്റെ അമ്മ ഗാന്ധാരിയിൽ നിന്ന് വരം കെട്ടിയിട്ടുണ്ടായിരുന്നു, അതല്ലേ? അത് തന്നെ. വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന കഥയാണ് അല്ലെ അത്. അതായത് അതും അവിടെ കൃഷ്ണൻ തന്നെയാണ് ദുര്യോധനനെ പറ്റിക്കുന്നത് അല്ലെ. ആ കഥ നമുക്ക് അറിയാലോ. അതായത് അറിയാം. അപ്പൊ അതിന് ലാസ്റ്റ് കൃഷ്ണൻ പറയുന്നത് അവിടെ അടിക്കാൻ പറയുന്നു. അതിനപ്പൊ നമ്മളെ രീതിയിൽ ഭഗവാൻ ചെയ്യണതൊക്കെ തെറ്റാണ്. കാരണം ആ നിയമം അനുസരിച്ച് അങ്ങനെ യുദ്ധം ചെയ്യാൻ പാടില്ല. കാരണം അത് ഗദായുദ്ധത്തിൽ ശരിക്കും തൊടയമ്മിൽ അടിക്കാൻ പാടില്ല എന്നാണ് നിയമം. അത് മനസ്സിലാക്കിയിട്ട് ദുര്യോധനെ ചെയ്യുന്നതാണ്. അതാണ് ഗദായുദ്ധം സെലക്ട് ചെയ്യണതും. എന്നിട്ട് ഭഗവാൻ പറയണാണ് അങ്ങനെയാണ് ഗദ കൊണ്ട് അടിക്കുന്നതും, അങ്ങനെയാണ് മരണപ്പെടുന്നത്. ഗദ തൊടയിലൊക്കെ പൊട്ടിപ്പോണതും അങ്ങനെയാണ് മരിക്കുന്നത്. അടുത്ത ചോദ്യം എന്താണ്?
കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകത എന്ത്? എന്താ? കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകത എന്ത്? ആ എന്താ തേരിന്റെ പ്രത്യേകത? അഗ്നിദേവൻ കൊടുത്തതാണ് തേര്. വിജയം കൈവരിക്കുന്നു. നിദേവൻ കൊടുത്തത് അർജുനന്റെ തേര് അഗ്നിദേവൻ കൊടുത്തതാണ്. ആ അഗ്നിദേവൻ കൊടുത്തതാണ്. അർജുനൻ നൽകിയ രഥം അത് അഗ്നിദേവൻ നൽകിയിട്ടുള്ളതാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അത് നശിച്ചു പോവില്ല. അടുത്തത് കൃഷ്ണാർജുന തേരുണ്ട്. പിന്നെ ദുര്യോധന്റെ പക്ഷത്തുള്ള ശംഖൂതിയൊക്കെ പാണ്ഡവർ ഇടന്ന് പിളർന്നതായി പറയുന്നില്ല. കാരണം എന്തേ? ഇപ്പോഴാരും ഡിസ്റ്റർബ് ആവുന്നുണ്ട്. ആരെ ഫോണാ അത്? ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഡിസ്റ്റർബ് ആവാം. ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ട് അവർക്ക് ഭയമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യാം. ഞാൻ ഓരോരുത്തരായിട്ട് അൺമ്യൂട്ട് ചെയ്യാൻ പറ്റും? ഒന്ന് പ്ലീസ്. ഞാൻ വിളിക്കാം, അവരെ അൺമ്യൂട്ട് ചെയ്യാം. ഓരോരുത്തരും എന്നൊന്ന് കോഹോസ്റ്റ് ആക്കോ? ഞാൻ ഓഫ് ചെയ്തോളാം നോക്കിയിട്ട്. മാതാജി പോസ്റ്റും സുജിത ഞാനൊന്ന് നോക്കട്ടെ, സെർച്ച് ചെയ്ത് നോക്കട്ടെ. മലയാളം ലെവൽ 3 സുജിത സുഗതൻ, അങ്ങനെ ഐഡി കിടക്കുന്നത്. മലയാളം അല്ലേ? ആരോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഡിസ്റ്റർബൻസ്. മലയാളം കാണില്ലല്ലോ. മാതാജി ഹാൻഡ് റൈസ് ഒന്ന് ചെയ്യാൻ പറ്റുമോ? അപ്പൊ മുകളിൽ വരും ഹാൻഡ് റൈസ്. ഓക്കെ, താങ്ക് യു മാതാജി. ഓക്കെ, ഞാനൊന്നിനി പോസ്റ്റ് ആക്കാം മാതാജിനെ. മാതാജി ഒന്ന് അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യണം, ഒന്ന് നോട്ട് ചെയ്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്തിട്ട്. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഗുഡാകാം എന്നല്ല, ഗുഡഗേസൻ എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതെന്താണ് ഗുഡഗേസൻ? നമ്മൾ പഠിച്ചല്ലേ ഗുഡഗേസൻ? അജ്ഞാനത്തെ മറികടന്നു. അജ്ഞാനത്തെ മറികടക്കുന്നവൻ. അർജുനന്റെ വേറൊരു പേര് അല്ലെ? യുദ്ധരംഗത്തിൽ അർജുനൻ ആരെല്ലാമാണ് കണ്ടത്? ശ്ലോകം തന്നെ ഉണ്ടല്ലോ അതിന്റെ. ആരെല്ലാണ് കണ്ടത്? പിതാമകൻ, പിതാതുല്യരായ പിതാമകന്മാർ, ഗുരുജനങ്ങൾ, പുത്രൻ. ആരൊക്കെയാണ് കണ്ടത്? ഗുരുക്കന്മാർ, പുത്രന്മാർ, പൗത്രന്മാർ. പിതാമഹൻ, ഗുരുക്കന്മാർ, പുത്രന്മാർ, പൗത്രന്മാർ. അതെ. ശ്ലോകം ഏതെന്ന് ഓർമ്മയുണ്ടോ? ശ്വശുരാഹ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം. ഓക്കെ, അടുത്ത ശ്ലോകം. അർജുനൻ കണ്ടത് ദ്രോണാചാര്യർ, ആചാര്യൻ, മാതുലാൻ, ഭ്രാതൃൻ, പുത്രാൻ, പൗത്രാൻ, സഖിംസ്തഥാ ശശുരാൻ, സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. സമീക്ഷസ കൗന്ദേയൻ സർവാൻ ബന്ധൂൻ അവസ്ഥിതാൻ. 26, 27 ആയിട്ട് വരും. 26, 27 ആയിട്ട് വരും. ഓക്കെ, ശരിയല്ലേ? 26ാമത്തെ ശ്ലോകമാണ്. പിന്നെ അടുത്തത് ഗോവിന്ദൻ എന്നാൽ അർത്ഥമാക്കുന്നത്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവൻ. ഇന്ദ്രിയങ്ങൾക്ക് ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവൻ. ഗോകൾക്ക് ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്നവൻ ഗോവിന്ദൻ. 6 കൂട്ടം ആക്രമികൾ ആരെല്ലാം? വിഷം കൊടുക്കും, ഒരാൾ പറയാ, അല്ലെങ്കിൽ സൗമ്യമാതാജി ഒന്ന് സൗണ്ട് പറയാ. ആരെങ്കിലും ഒരാൾ പറയാം. എല്ലാവരും പറഞ്ഞ സൗണ്ട് കേൾക്കുന്നില്ല. ആരാ പറഞ്ഞ? സൗമ്യമാതാജി പറയുന്ന. സൗമ്യ പറയും മാതാജി. വിഷം കൊടുക്കുന്നവർ, വീട് തീ വെക്കുന്നവർ, വിഷം കൊടുക്കുന്നവർ, വീടിന് തീ വെക്കുന്നവർ,
മാരകായുധം കൊണ്ട് ആക്രമിക്കുന്നവർ, സ്വത്ത് മാരകം കൊണ്ട് കൊള്ളയടിക്കുന്നവർ, ആക്രമിക്കുന്നവർ, പിന്നെ മാരകം കൊണ്ട് ആക്രമിക്കുന്നവർ, സ്വത്ത് കൊള്ളയടിക്കുന്നവർ, സ്വത്ത് കൊള്ളയടിക്കുന്നവർ, ഭൂമി ഭൂമി കയ്യേറുന്നവർ, കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, അന്യരുടെ ഭാര്യയെ കയ്യേറുന്നവർ. ഓക്കെ, ഹരേഷ്, താങ്ക് യു മാതേജി. അടുത്തത് വംശപിതാക്കൾ ഒരിക്കലും വധാഹരല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം കുലക്ഷയവും വർണ്ണസങ്കരം. ആ, ഒരു കാരണം അതാണ്. പിന്നെ ആരെങ്കിലും കുലക്ഷയം ഉണ്ടാകുന്നു, വർണ്ണസങ്കരമുള്ള കുട്ടികൾ ഉണ്ടാകുന്നു. ഓക്കെ, അപ്പൊ അതിന് വംശം തന്നെ നശിച്ചു പോകും. ഓക്കെ. ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന എന്താണ്? ആയുധമില്ലാത്തവനെയും പൊരുതാനിഷ്ടമില്ലാത്തവനെയും ആക്രമിച്ചുകൂടാ. ആ, കറക്റ്റ്. ആയുധമില്ലാത്തവനെ ആക്രമിച്ചു. പിന്നെ ഭീമനെ വൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ട്? മൃഗത്തിന്റെ ഉദരത്തോട് അതുപോലുള്ള രമ രാജഗോപാൽ മാതാജി പറയും. മാതാജി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വീര്യശാലികൾക്ക് സാധിക്കുന്ന ഹിഡിംബി വധം പോലുള്ള ധീരകൃത്യം ചെയ്തു വളരെ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട്. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേഷ്, കറക്റ്റ്. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ? ഹനുമാന്റെ കൊടി വിജയിക്കും. എന്താ? കൊടികളെ, ഹനുമാന്റെ കൊടികളെയാണ് ചിഹ്നം. ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ കൂടെ ഉള്ളത് അർത്ഥസാരഥി. ഓർമ്മയിലല്ല. സൗമ്യ മാതാജി എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല? സൗമ്യ മാതാജി ഒന്ന് പറഞ്ഞ, ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സൗമ്യ മാതാജി പറയൂ. ദിവ്യമായ രഥം. എന്തൊക്കെയാ? ദിവ്യമായ രഥം, ആ, ധർമ്മക്ഷേത്രം, ധർമ്മക്ഷേത്രം, കപിധ്വജ, ശംഖനാദം, ശംഖനാദം, ഗാണ്ഡീവം, ഗാണ്ഡീവം, ഋഷികേശ. കൃഷി ഭഗവാൻ കൂടിയുണ്ട്. ഓക്കെ, കറക്റ്റാ. ആ, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. മോക്ഷദ ഏകാദശി. ആ, മോക്ഷദ ഏകാദശി, കറക്റ്റ്. പിന്നെ ലക്ഷ്മിപതി അല്ലേ? ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മി. ഓക്കെ, ഹരേഷ്ണ, താങ്ക് യു മാതാജി. യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനന്റെ കാരണങ്ങൾ ആരെങ്കിലും പറഞ്ഞു? വേറെ ആരെങ്കിലും പറയും? സമയ മാതാജിക്ക് റെസ്റ്റ്. അടുത്ത ആരെങ്കിലും പറയട്ടെ. മൃദുല ഹൃദയത്വം, മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാവം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. ഓക്കെ. ദ്രൗപദിയുടെ ഹരേ കൃഷ്ണ, അതിങ്ങനെ പറഞ്ഞൂടെ? സമചിത്തയില്ലാത്ത മനസ്സുണ്ടല്ലേ? മനസ്സുണ്ട്, പല കാര്യങ്ങളുണ്ട് അതില്. കാരണം അർജുനന് എന്ത് ചെയ്യേണ്ടതെന്ന് പിടുത്തം കിട്ടുന്നില്ല ആ സമയത്ത്. അതില് കുറെ കാര്യങ്ങളുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും പല രീതിയിൽ പറയാത്. അല്ല, ഈ ഒരൊറ്റ ഉത്തരം ബാക്കിയെല്ലാം കവർ ആവൂലേ? അപ്പം ബാക്കിയെല്ലാം കവർ ചെയ്യാം. പക്ഷെ അത് മാത്രമല്ല, ഇപ്പൊ നമുക്കും വേണമെങ്കിൽ അവസ്ഥ എത്താം അല്ലെ? നമുക്ക് തീരുമാനം എടുക്കാത്ത ഒരവസ്ഥ നമുക്ക് എത്താം. പക്ഷെ നമുക്കളെ പോലെ ഒരു ഭക്തന്റെ പോലെ മൃദുല ഹൃദയത്വം നമുക്ക് ഉണ്ടാവണം എന്നില്ല അല്ലെ? അപ്പൊ അവിടെ ഇമ്പോർട്ടന്റ് ഒരു ഭക്തനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ബാക്കിയും അതിന്റെ പ്ലസ് കുറെ പോയിന്റ്സ് നമുക്ക് ആഡ് ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടൻസ് ആ മൃദുല ഹൃദയത്താണ്. അതാണ് അർജുനന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. പിന്നെ ദ്രൗപദിയുടെ പിതാവിന്റെ പേര്?
ദ്രുപദൻ. ആ, ദ്രുപദൻ. അത് ദ്രുപദന്റെ. അപ്പൊ ദ്രൗപദിയുടെ പിതാവിന്റെ പേര് ദ്രുപദൻ. ദ്രുപദൻ ആരാണ് ശരിക്കും പാണ്ഡവ സൈന്യത്തില്? പാണ്ഡവ സൈന്യം നയിക്കുന്നത് പിതാവ്. ആ, ദ്രുപദന്റെ മകൻ ദൃഷ്ടദ്യുമ്നൻ അല്ലെ? ദൃഷ്ടദ്യുമ്നൻ ദ്രൗപദിയുടെ ആങ്ങള അല്ലെ? അല്ല, ഞാൻ പറഞ്ഞ ശരി തന്നെയല്ലേ? ശരിയാ. എനിക്ക് കൺഫ്യൂസ് ആയി പറഞ്ഞു. ശരിയല്ലേ? ഓക്കെ. ആ കഥ നമുക്കറിയാല്ലേ? കാരണം ദ്രോണാചാര്യനെ തോൽപ്പിക്കാൻ വേണ്ടി ദ്രുപദൻ എന്താ യാഗം ചെയ്തിട്ട് ഉണ്ടാവുന്ന 2 പുത്രന്മാരാണ്, പുത്രിയും പുത്രനുമാണ് ഇവർ രണ്ടുപേരും. അപ്പൊ ഇവർ രണ്ടുപേരും ദ്രോണരെ വധിക്കാൻ കാരണമായി തീരുകയാണ് ചെയ്യുന്നത്. കാരണം ദ്രുപദന് നേരിട്ട് ദ്രോണരെ വധിക്കാനുള്ള ശക്തി ഇല്ല. അപ്പൊ അതിനു വേണ്ടി 2 പുത്രന്മാരെ യാഗം മുഴുവൻ ലഭിക്കുകയാണ്. അവർ രണ്ടുപേരും ദ്രോണനെ വധിക്കുന്നതിന് കാരണക്കാരനായി മാറുകയാണ് ചെയ്യുന്നത്. അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഒരു ഐഡിയ കിട്ടിയെന്ന് തോന്നുന്നുണ്ട് നമ്മൾ ആദ്യത്തെ അധ്യായത്തിന്റെ. ഇനി നമുക്ക് ഇപ്പൊ ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? ഒന്നാമത്തെ ഒന്നുകൂടെ പറയാവോ? 700 ശ്ലോകങ്ങളിൽ ഭഗവാൻ 574 അല്ലേ ഭഗവാൻ പറഞ്ഞത്? എത്ര ശ്ലോക? 574 ശ്ലോകം. പിന്നെ വേറെ സംശയമുള്ള ക്വസ്റ്റ്യനില്? പ്രഭു അഞ്ചാമത്തെ അത് പറഞ്ഞില്ല. ദുര്യോധന പക്ഷത്തുള്ളപ്പോ ശംഖുദ്യപ്പോ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കാരണം എന്തേ? അതെന്താ കാരണം? ഭഗവാൻ കൂടെ ഉള്ളതുകൊണ്ട്. ഭഗവാൻ കൂടെയുണ്ട്. കൂടാതെ അവർക്ക് ആ മരണത്തിൽ ഭയമില്ല അല്ലെ? കാരണം മറ്റവരെന്ന് പറഞ്ഞാൽ അവർക്ക് മരണത്തിൽ ഭയമുള്ളത് കാരണം കൊണ്ടാണ് അവർക്കറിയാം മരിക്കും എന്നുള്ള ചിന്താഗതി അവർക്കുണ്ട്. അതാണ് അവർക്ക് വരുന്നത്. പിന്നെ ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും സംശയം ഉണ്ടായ ക്വസ്റ്റ്യനില്? ഏതേത് ആരെന്താ പറയുന്നുണ്ടല്ലോ? പ്രഭു 10ാമത്തെ ഉത്തരം ഒന്ന് പറഞ്ഞു തരണേ. ആ, വംശപിതാക്കൾ ഒരിക്കലും വധാഹരല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താ പറയുന്നത്? അതിന്റെ കാരണം കുലക്ഷയം. കുലക്ഷയാണ് മെയിൻ അല്ലെ? അത് പറഞ്ഞു കൊടുക്കാനും നമ്മളെ സംസ്കാരങ്ങൾ പറഞ്ഞു കൊടുക്കാനും ആരുണ്ടാവില്ല. അപ്പൊ ആ വർണ്ണസങ്കരങ്ങളൊക്കെ വരും. അപ്പൊ അതൊന്നും നമുക്ക് ചിന്തിക്കാനും പറ്റില്ല. അവരെ വധിക്കാന്നുള്ളത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. വംശത്തിന്റെ പിതാക്കന്മാരാണ് അവര്. ഈ പോയിന്റും കൂടി വേണം. പിണ്ടോദക ക്രിയ ചെയ്യാനായിട്ട് കുട്ടികൾക്ക് അറിയില്ല എന്നുള്ള. അത് നമ്മളെ സംസ്കാരം എന്ന് വരുമ്പോ അതിൽ വരും. അത് കൂടെ കൂട്ടിച്ചേർക്കൊണ്ട് കുഴപ്പമുള്ളതെന്നല്ല, ആഡ് ചെയ്യാം നമുക്ക്. മെയിൻ ആയിട്ടുള്ള പോയിന്റ് നമ്മൾ ഇതൊക്കെയാണ്. കുലക്ഷയൊക്കെ വരുന്നതാണ് മെയിൻ ആയിട്ട് വരുന്നത് വംശപിതാക്കളില്ലാത്ത വരുമ്പോൾ. പിന്നെ അടുത്തത് പിന്നെ വേറെ എന്തെങ്കിലും സംശയം ഉണ്ട് ഇതില്? 15 ചോദ്യത്തില് ക്ലിയർ അല്ലേ? എല്ലാ ചോദ്യത്തിന് ആൻസർ കിട്ടിയില്ല നമുക്ക്? ഓക്കെ. അപ്പൊ ഭഗവത്ഗീതയിൽ 700 ശ്ലോകം ഉണ്ടെന്ന് അതെങ്കിലും നമ്മൾ മെമ്മറിയിൽ വെക്കുക കേട്ടാ. വേറെ എന്തെങ്കിലും ക്ലിയർ അല്ലേ എല്ലാവർക്കും? ഇപ്പൊ ഇനി അടുത്ത ഇതിലേക്ക് പോയിക്കൂടാ നമുക്ക്? ഓക്കെ. നമ്മൾ ഇന്നലെ എത്രാം ശ്ലോകം വരെ എടുത്തത്? 2ാമത്തെ അധ്യായത്തില് 16. അടുത്തത് 16 തൊട്ട് എടുക്കണം അല്ലേ നമ്മള്? അതെ. ഓക്കെ. ഹരേ കൃഷ്ണ. ഗീത വിഷയ സംഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മൾ 2ാം അധ്യായത്തിനെ പറ്റി ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്താ പറഞ്ഞിരുന്നത്? അറിഞ്ഞിക്ക് ഓർമ്മയുണ്ടോ? മെയിനായിട്ട് 2ാം അധ്യായത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? 2ാം അധ്യായം എന്നൊരു ജനറൽ നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? രണ്ടാം അധ്യായത്തിന്റെ പേരെന്താണ്? ഗീതാ വിഷയ സംഗ്രഹം അല്ലെ? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് ശരിക്കും? നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്താ മനസ്സിലാകാം? ഭഗവത്ഗീതയെ കുറിച്ച് ആകെയുള്ള ഒരു കാര്യം, ഭഗവത്ഗീതയുടെ ഉള്ളടക്കം.
ഉള്ളടക്കം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു സമ്മറി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നമ്മൾ ഈ 18 അധ്യായത്തിനെ ഒരു സമ്മറൈസ് ചെയ്തിരിക്കുകയാണ് രണ്ടാമത്തെ അധ്യായം. അപ്പൊ രണ്ടാമത്തെ അധ്യായം മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഭൗതികത എന്താണ് നമുക്കൊരു ജനറൽ ആയിട്ടൊരു ഐഡിയ കിട്ടും. നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങൾക്കുള്ള പ്രത്യേകതകൾ അതൊക്കെയാണ്. ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെയും അതിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അങ്ങനെയാണ് അങ്ങനെ അതിന്റെ കുറെ നിയമങ്ങളുണ്ട്. നമ്മൾ ഒരു നോവൽ എഴുതുന്ന പോലെ ഒന്നും എഴുതാൻ പറ്റില്ല. ഓക്കെ, ഇനി 16 തുടങ്ങേണ്ടത് നമ്മള്. ഓക്കെ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവ, അത് നമ്മൾ എവിടെയാ കേട്ടിട്ടുള്ളത്? നമ്മളെ ഏത് ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തെന്ന് അറിയാം നമുക്ക് പെട്ടെന്ന്? ആരെങ്കിലും അറിയാം? ശ്രീമദ് ഭാഗവതം. നമ്മൾ എപ്പോഴും പറയാം ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം എവിടെയും കറക്റ്റ്, വെരി ഗുഡ്. ഹരേ കൃഷ്ണ പ്രഭു, താങ്ക് യു പ്രഭു. ഭാഗവതത്തിലെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത് അതാ. അതിന് നമ്മൾ എന്തായാലും ഭഗവാന്റെ നാമം ജപിച്ചിരിക്കണം. സ്റ്റാർട്ടിങ് ഭഗവാനെ പറ്റി കഥ തുടങ്ങണം. ഭഗവാനെ പറ്റി അതിൽ ഭഗവാനെ ആദ്യം സ്തുതിച്ചിട്ടാണ് തുടങ്ങുന്നത്. ആ സ്തുതിയാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ഓക്കെ, 16ാമത്തെ ശ്ലോകം. നാശദോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരപ്തിഷ്ഠന്താഥോനയോത്സതദ്ദർശഭീ. ഇല്ലാത്തതിന് ഒന്നിന് ഭൗതിക ശരീരം നിലനിൽപ്പില്ല. സനാതനമായതിന് ആത്മാവിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെ സ്വഭാവം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ഇത് പറയുന്നത് ഇല്ലാത്തത് ഒന്നിനെ ഭൗതിക ശരീരം, അതായത് ഇല്ലാത്തത് നമ്മുടെ ഭൗതിക ശരീരം എന്ന് പറഞ്ഞ് ഇല്ലാത്തതാണ്. കാരണം എന്താണ്? അത് വേറെ ഒന്നിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പൊ അതാണ് ഇല്ലാത്തതെന്ന് പറഞ്ഞു ഉള്ളത്. അത് ശാശ്വതമല്ല. അതിനില്ലാത്തത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശാശ്വതമായിട്ടുള്ള സനാതനമായിട്ടുള്ളത് ആത്മാവ് മാത്രമാണ്. അതിന് നാശമില്ല. ബാക്കി എല്ലാത്തിനും ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നശിച്ചു പോകും. അതുകൊണ്ടാണ് ഭൗതിക ശരീരം നമ്മളെ ശരീരം നശിച്ചു പോണത്. പഞ്ചഭൂത നിർമ്മിതമാണ്, അത് നശിച്ചു പോയിരിക്കും. പക്ഷെ എന്താണ്? ഒന്ന് നശിക്കാത്തത് എന്താണ്? ആത്മാവാണ്. അത് മനസ്സിലാക്കിയ വ്യക്തികളാണ്. ഇത് രണ്ടും, ആത്മാവ് എന്താണ്, ശരീരം എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തികളെയാണ് നമ്മൾ തത്വദർശിനികൾ എന്ന് പറഞ്ഞത്. ഇത് അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്താണ് ശരീരം, എന്താണ് ആത്മാവ്, ഇത് തമ്മിൽ വ്യത്യാസം എന്താണ്. അതാണ് ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കും, ആത്മാവ് ശാശ്വതം എത്രേ. അതാണ് നമ്മള് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ആത്മാവിനോ മാറ്റമില്ല. ആത്മാവ് അതേപോലെ തന്നെയാണ്, അതിനൊരിക്കലും മാറ്റം ഉണ്ടാവില്ല. പക്ഷെ ശരീരങ്ങൾ നമുക്ക് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. ഇത് നമ്മൾ അല്ലെങ്കിൽ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ അറിയാം. നമ്മുടെ ചെറുപ്പത്തിലുള്ള രൂപമായിരിക്കില്ല നമ്മുടെ വാർദ്ധക്യത്തിലുള്ള. നമ്മൾ എന്താണ് 1 വർഷം 2 വർഷം നമ്മുടെ ശരീരത്തിൽ വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നമുക്ക് വ്യത്യാസം വരുന്നില്ല അല്ലെ? നമ്മുടെ ചിന്ത നമ്മൾ ശ്രദ്ധിച്ചാലേ അറിയാം. നമ്മൾ എന്താ പറയാ, നമ്മൾ ജനറൽ ആയിട്ട് എന്താ പറയാ, എനിക്ക് വയ്യ, എന്റെ ശരീരം കൊണ്ട് വയ്യ എന്ന് പറയുമ്പോൾ എന്നാൽ ശരീരമാണ് പ്രശ്നക്കാരൻ, നമ്മളല്ല. നമുക്കെല്ലാതും ചെയ്യാൻ നമ്മൾ റെഡിയാണ്. പക്ഷെ എന്താണ്? എന്റെ ശരീരം കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല എന്നത്. അപ്പൊ ശരീരമാണ് പ്രശ്നക്കാരൻ. ഞാൻ എന്നതെന്ന് പറഞ്ഞാൽ ആത്മാവിന് അതിനൊരു പ്രശ്നം. ഏത് സമയത്ത് ബാല്യത്തിലായാലും കൗമാരത്തിലായാലും വാർദ്ധക്യത്തിലായിരിക്കാലും നമ്മുടെ ചിന്ത ചെയ്യുന്നത് നമ്മുടെ ശരീരം കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാത്തത്. അതാണ് ശരീരം. അതാണ് ശരീരം. ശരീരം നശിച്ചുകൊണ്ടിരിക്കും, അത് ഡെയിലി നശിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ. അത് ആത്മാവോ ഒരിക്കലും നശിക്കുന്നില്ല. ആ വ്യത്യാസം എന്താണ്? അത് എന്താണ്? ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒരു താത്വിക ദർശനികൾക്ക് മനസ്സിലാവും. ഒരു ആത്മീയ അതീന്ദ്രിയ ലെവലിൽ എത്തിയ വ്യക്തികൾക്ക് അതൊക്കെ മനസ്സിലാക്കാൻ കഴിവുണ്ടാവും. നമുക്കറിയാതെ ആയ അറിവല്ല നമ്മൾ പറയുന്നത്, ബാഹ്യമായ ഭൗതികമായിട്ട് അറിവുകളാണ് നമ്മളിപ്പോ സമ്പാദിക്കുന്നത്. ഭൗതികമായിട്ടുള്ള അറിവല്ല ആത്മീയമായിട്ടുള്ള അറിവ്. രണ്ടുണ്ട്. ഭൗതികമായിട്ടുള്ള അറിവ് വേണം, അത് വേറെ കാര്യം. പക്ഷെ ഇത് നമ്മൾ അവരറിയണത് ആത്മീയമായിട്ടുള്ള ലെവലിൽ തന്നെയാണ്. അജ്ഞാത്തിന് അടിമപ്പെട്ട പരിമ്പരാന്തരാകുന്ന ജീവാത്മാക്കൾ വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശമാണ് ഇവിടെ ആരംഭിക്കുന്നത്. അതാണ് നമ്മൾ പറഞ്ഞത്. ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ ഉപദേശമാണ്. അതിൽ റിസർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ മെഡിസിൻ തരണം അല്ലെ? ആ മെഡിസിൻ നമുക്ക് കഴിക്കാൻ നമ്മുടെ അസുഖം മാറ്റാന്ന് മാത്രമേ ഉള്ളൂ. ചില കാര്യങ്ങൾ ഡോക്ടേഴ്സ് പറയും അല്ലെ, ഞാൻ ഇന്നലെ പറഞ്ഞു. ചില കാര്യങ്ങൾ ഡോക്ടേഴ്സ് പറയും വിറ്റാമിൻസ്, ടേബിൾസ്, അത് നമുക്ക് വേണമെങ്കിൽ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ ടേബിൾസ് കഴിക്കേണ്ട എന്നൊക്കെ പറയും.
അത് വേറെ സബ്ജക്റ്റ്. അപ്പൊ അത് വേണമെങ്കിൽ നമുക്ക് മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ കണക്കാക്കാം. പക്ഷെ മെയിൻ മെഡിസിൻ പറയും ഇത് എന്തായാലും കഴിക്കണം കേട്ടോ എന്ന് പറയും. ഇതേപോലെ തന്നെ ഭഗവാൻ നമുക്ക് ഉപദേശിച്ച് തന്നിട്ടുള്ള കാര്യങ്ങളാണ് ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് മാറ്റം വരുത്താനോ ഒന്നിനും നമുക്ക് പറ്റില്ല. അത് അതിന്റെ കറക്റ്റ് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്ന് ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത നശിക്കുന്നു. നമ്മൾ ഭഗവാനെയാണ് പൂജിക്കുന്നത് അല്ലെ. അതിന് പൂജ്യനും പൂജകനും നമ്മള് സാധാരണ വട്ടപൂജ സീറോ എന്നുള്ള കൺസെപ്റ്റ്. അപ്പൊ പൂജ്യം എന്ന് പറയുമ്പോൾ അത്ര ഇമ്പോർട്ടൻസ് ഇതുണ്ട്. അപ്പൊ സായുജ്യം എന്ന് പറയുന്നത്. അപ്പൊ പൂജ്യം എന്ന് പറയുമ്പോ നമ്മളെ സീറോ അല്ല, അത് രണ്ടും രണ്ടാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മൾ ആ കൺസെപ്റ്റ് പൂജ്യം എന്ന പൂർണ്ണം എന്നുള്ള ഒരു അവസ്ഥയാണ്. അതിന് പൂർണ്ണമത് പൂർണ്ണമിത് പൂർണ്ണാത് പൂർണ്ണമുച്ചത് പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവ അവശിഷ്യത്. അപ്പൊ പൂർണ്ണം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആണ് ആ അതാണ് പൂജ്യനും പൂജകനും എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്ത് തന്നെ പറഞ്ഞാലും ഇത് തമ്മിലൊരു ശാശ്വത ബന്ധമുണ്ട്. ആര്? ഭക്തനും അതുപോലെ തന്നെ ഭഗവാനും തമ്മിലൊരു ബന്ധമുണ്ട്. ഈ ബന്ധം നമ്മൾ പുനഃസ്ഥാപിക്കണം. അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആത്മീയതയിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധം നമ്മളേക്ക് വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ആ ബന്ധത്തെ നമ്മൾ കണക്ട് ചെയ്യണം. രണ്ട് ഇലക്ട്രിക്കൽ പോയിന്റ്സുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന പോലെ ലൈറ്റ് കത്തുന്ന പോലെയാണ്. അപ്പൊ ഇത് കണക്ട് ചെയ്യണം നമ്മള്. അങ്ങനെ പരമപുരുഷൻ തന്റെ ജീവാംശങ്ങൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്നു ബോധമുദിക്കുമ്പോൾ അജ്ഞത നശിക്കുന്നു. അപ്പൊ ഈ കാര്യം നമുക്ക് മനസ്സിലാകുമ്പോഴാണ് നമ്മുടെ അജ്ഞത എന്ന് പറഞ്ഞത് നമുക്ക് എപ്പോഴത്തോളം ഈ കാര്യം മനസ്സിലാകുന്നത് വരെ നമ്മൾ അജ്ഞതയാണ്. നമ്മൾ ഇരുട്ടിലാണ് അതാണ് പറഞ്ഞത്. അവിടെ നമ്മൾ വെളിച്ചത്തിലേക്ക് നമ്മൾ കടക്കണം. ആ വെളിച്ചം എന്ന് പറഞ്ഞത് ഭഗവാനും ഞാനും തമ്മിലുള്ള ശാശ്വത ബന്ധം മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ. അവിടെ എത്തുമ്പോഴാണ് നമ്മുടെ അജ്ഞത മാറി ജ്ഞാനം നമുക്ക് ലഭിക്കുന്നത്. അടുത്ത ശ്ലോകം 17. അവിനാശീതു ദത്തദീയേന സർവമിദം തദം വിനാശമവ്യയോ ശ്വാസ്യാന കശ്ചിത് കർത്തുമർഹസി. ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരമായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അതെന്ന് പറഞ്ഞത് നമ്മുടെ ആത്മാവ് ഒരു പോയിന്റില് ഹൃദയത്തിലാണ് ആത്മാവ്, അവിടെ ഇരിക്കല്ല. മനസ്സിലായി? അതെന്താണ് പറയുക? ഈ ശ്ലോകത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ശരീരത്തിൽ എങ്ങും വ്യാപിച്ചു നിൽക്കുന്ന ആ സത്ത, അതായത് ആത്മാവ് ശരീരത്തിന് മുഴുവനും വ്യാപിച്ചിരിക്കുന്ന നമ്മളെ ഭാഷയിൽ പറഞ്ഞ എനർജിയാണ് എന്നാണ് പറയുന്നത്. ഈ അനശ്വരമായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ഭൗതികമായിട്ട് ഈ ഭൗതികമായിട്ടുള്ള ഏതൊന്നുകൊണ്ടും, കാരണം ഇത് ആത്മാവ് എന്ന് പറയുന്നത് ഭൗതികതയല്ല. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഭൗതികമല്ലാത്തൊരു വസ്തുവിനെ ഭൗതികമായിട്ടുള്ള ഒരു വസ്തു കൊണ്ടും നമുക്ക് ഒന്നും ചെയ്യാനോ കാണാനോ വധിക്കാനോ കേൾക്കാനോ ഒന്നിനും നമുക്ക് കഴിയില്ല. അതിന് അതിൻ്റെതായ ഇൻസ്ട്രുമെന്റ് വേണം. അതാണ് നമുക്ക് ഉണ്ടാകുന്ന അതീന്ദ്രിയം. ആ അതീന്ദ്രിയത്തിൽ കൂടിയേ നമുക്ക് ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. നമ്മളെ ജീവൻ നഷ്ടപ്പെടുന്നതോടുകൂടി നമുക്ക് നമ്മുടെ ബോധം നഷ്ടപ്പെട്ടു പോകും അല്ലെ. അപ്പൊ അതാണ് വ്യക്തിപരമായ അവബോധം. ഈ അവബോധത്തെയാണ് നമ്മൾ കൃഷ്ണാവബോധമാക്കി മാറ്റുന്നത്. ഭൗതിക അവബോധത്തെ ആത്മീയ അവബോധത്തിലേക്ക് നമ്മൾ മാറ്റി കൊണ്ടുവരണം. അതിന് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് നമ്മളിലുള്ള ആ അവബോധമാണ്. ആ അവബോധം ഇല്ലെങ്കിൽ നമ്മൾ ജഡവസ്തു, ആത്മാവില്ലെങ്കിൽ നമ്മൾ ജഡമായി മാറി. മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ അംശം മാത്രമേ വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മാക്കളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവിന് ആത്മീയ കണമാണ്. അവ നിരവധി ഉണ്ട് താനും. അപ്പൊ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞത് അനവധിയാണ് അല്ലെ. നമുക്ക് ഞാനൊരു ജീവാത്മാവാണ്, പ്രഭു ഒരു ജീവാത്മാവാണ്, മാതാജി ഒരു ജീവാത്മാവാണ്, അങ്ങനെ എല്ലാതും ജീവാത്മാക്കളാണ്. ആ ജീവാത്മാവിന്റെ സൈസ് ഒരു ജനറൽ ആയിട്ട് പറയുന്നതാണ് 10,000-ന്റെ മുടിത്തുമ്പിന്റെ 10,000-ന്റെ ഒരു അംശമാണ്. അതിന്റെ ഒരു ജനറൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ നമുക്കിത് മൈക്രോസ്കോപ്പ് വെച്ചിട്ട് മെഷർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അത് നമുക്ക് മനസ്സിലാൻ വേണ്ടി മാത്രം പറഞ്ഞിരിക്കണം. ഇതാണ് ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ഇതെങ്ങനെ മെഷർ ചെയ്യാൻ പറ്റും? അപ്പൊ ആ കൺസെപ്റ്റ് മാത്രം അതിന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ കൂടുതൽ നമ്മൾ അതിലേക്ക് നോക്കണ്ട. ബോധം അഥവാ ബോധം എന്ന് പറയുന്നത് പ്രജ്ഞ നമ്മുടെ ബോധം അല്ലെങ്കിൽ അവബോധമാണ്.
ദേഹത്തിന്റെ ഒരു ഭാഗത്ത് എല്ലായിടത്തുമുള്ള എല്ലാ വേദനകളും സുഖാനുഭൂതികളും എല്ലാവരും ബോധന്മാരാണ്. അത് നമുക്കറിയാം. നമുക്ക് ശരീരത്തിൽ ഒരു സ്ഥലത്ത് വേദന ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും വേദന ഉണ്ടാകും. അതാണ് ബോധം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് പ്രാണൻ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രാണൻ എന്ന് ജനറൽ ആയിട്ട് പറയാം. പരമാണു പ്രായനായ ആത്മാവിനെ തികഞ്ഞ ബുദ്ധിശക്തി കൊണ്ട് അറിയാവുന്നതാണ്. പ്രാണൻ, അപാനൻ, ധ്യാനൻ, സമാനൻ, ഉദാനൻ, ഇങ്ങനെ 5 വിധം വായുഭേദങ്ങൾ പൊങ്ങിക്കിടക്കുന്നു. അതായത് ശരിക്കും പറഞ്ഞത് അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വരും. അതായത് നിങ്ങൾ അടുത്ത ലെവലിലേക്കൊക്കെ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വരും. ഇത്ര മനസ്സിലാക്കുക, 5 തരം വായുഭേദങ്ങളുണ്ട്. 5 തരം വായുഭേദങ്ങൾ. അതാണ് പ്രാണൻ, അപാനം, ധ്യാനം, സമാനൻ, ഉദാനൻ. ഇതിന് 5 വിധം വായുഭേദങ്ങൾ പൊങ്ങിക്കിടക്കുന്നു. ഏത്? ആത്മാവ്. മനസ്സിലായി? അപ്പൊ പ്രാണൻ വേറെ, ആത്മാവ് വേറെ. അപ്പൊ അതൊരു സംഗതി മനസ്സിലായി. അപ്പൊ അതില് പൊങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻഡയറക്റ്റ് ആയിട്ട് കണക്ഷൻ ഇല്ല ആത്മാവിന് മറ്റുള്ള കാര്യങ്ങളായിട്ട് കണക്ഷൻ ഇല്ല. എന്താ കേൾക്കുന്നില്ല? പറഞ്ഞ കേൾക്കുന്നില്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഇപ്പൊ ശരിയായി. ശരി. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അങ്ങനെ 5 പ്രാണൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനും പിന്നെ ഡീറ്റെയിൽ ആയിട്ട് അത് പിന്നീട് നോക്കാം. കുറേ ഉള്ള വളരെ വലിയൊരു ഡിസ്കഷനിലേക്ക് പോവത്. അപ്പൊ പ്രാണൻ, അപാനൻ, ധ്യാനം, സമാനൻ, ഉദാനൻ, 5 വിധം വായുഭേദങ്ങൾ ഉണ്ട്. അതിലാണ് ആത്മാവ് ഇരിക്കുന്നത്. അതാണ് നമ്മൾ ഇതിനെ വായുഭേദങ്ങളിൽ പൊങ്ങി കിടക്കുന്നു എന്നാ പറയുന്നത്. അല്ലെങ്കിൽ വേറെ രീതി പറയാം, അത് രണ്ടൊന്നും പറയാം. അത് പിന്നീട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. വിശുദ്ധമായ ജീവാത്മാവിനെ ആവരണം ചെയ്ത് ചലിക്കുന്ന ഈ വായു പഞ്ചകത്തെ വ്യത്യസ്തങ്ങളായ ആസനമുള്ള സഹായത്തെ നിയന്ത്രിക്കലാണ് ഹഠയോഗത്തിന്റെ ലക്ഷ്യം. ഹഠയോഗം, നമുക്ക് പലതരം യോഗാഭ്യാസങ്ങളുണ്ട്. അതിലൊരു യോഗാഭ്യാസമാണ് ഹഠയോഗം എന്നുള്ള ഒരു യോഗ. ആ യോഗ വെച്ചിട്ട് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും. ഈ പഞ്ചവായു പഞ്ചകത്തെ, ഈ 5 തരം വായുക്കളെ നിയന്ത്രിച്ച് നമുക്ക് ജീവാത്മാവിനെ, വിശുദ്ധമായ ജീവാത്മാവിനെ ആവരണം ചെയ്ത് ചലിക്കുന്ന ഈ വായു പഞ്ചകത്തെ, അതിന് പറഞ്ഞ ആത്മാവിനെ ചുറ്റിയാണ് ഈ 5 വായുക്കൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 5 വായുക്കളെയും നമുക്ക് കൺട്രോൾ ചെയ്യാം. അങ്ങനെ കൺട്രോൾ ചെയ്യുന്നത് മുഖേന നമുക്ക് നമ്മളെ ആത്മാവിനെയും നമുക്ക് കൺട്രോൾ ചെയ്യാം. അത് പഠിപ്പിക്കുന്ന യോഗാഭ്യാസമാണ് ഹഠയോഗം. അതെന്ന് പറഞ്ഞു. ഹഠയോഗത്തില് ഇതൊക്കെയുള്ളത് ഈ പ്രാണവായുവിനെ ഒക്കെ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന രീതി. ഹരേ കൃഷ്ണ. അത് നെക്സ്റ്റ് 18ാമത്തെ. അന്തബന്ധ ഇമം ദേഹ നിത്യോസോക്ത ശരീരണ അനാശീനോ പ്രയാസസ്യ തസ്മാദുദ്യസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിന് നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരേയവനും നാശമില്ലാത്തവൻ. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. കാരണം ഭഗവാൻ പറയുന്നത് എന്താണ്? നമ്മളെ ശരീരത്തിനെ നാശമുള്ളൂ, ആത്മാവ് നശിക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ ശരീരം എന്ന് പറഞ്ഞത് എന്ത്? ഇന്നല്ലെങ്കിൽ നാളെ നശിക്കും, അല്ലെങ്കിൽ എന്നും നശിക്കുന്നതാണ് ശരീരം. ഒരു സെക്കൻഡ് തൊട്ട് നമ്മൾ ശ്രദ്ധിച്ച് നമുക്കറിയാവുന്നതാണ് അല്ലെ സെല്ലുകൾ. ഇപ്പൊ നമുക്ക് കുറച്ചും കൂടെ സയൻസ് പരമായിട്ട് അറിയാം. കാരണം സെല്ല് പണ്ടെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർ ഇതെന്ത് സംശയം വരും, അതിങ്ങനെ ഒരു സെക്കൻഡ് കൊണ്ട് ശരീരം നശിക്കുന്നൊക്കെ ചോദിക്കും. ഇപ്പൊ നമുക്കറിയാം ശരീരം ഒരേ സെക്കൻഡ് കൊണ്ട് നശിച്ച് ഓരോ സെല്ലുകളൊക്കെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ലെവൽ അനുസരിച്ച് അറിയാം. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഇപ്പൊ നമ്മുടെ ഒരു 50 വർഷം മുന്നാണ് ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരീരം അങ്ങനെ ഒരു സെക്കൻഡ് കൊണ്ട് നശിക്കണമെന്ന് നമുക്ക് ആ സമയത്തുള്ള ബുദ്ധി അനുസരിച്ച് നമ്മൾ ചിന്തിക്കും അല്ലെ. ഇത് എത്ര കാലം മുന്നേ ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇത് ഇതേപോലെ തന്നെയാണ് പറയുന്നത്. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ തെളിഞ്ഞു വരുന്ന പറയുന്നത്. അൾട്ടിമേറ്റ് പറയുന്നത് എവിടെയാണ് സയൻസ് സ്റ്റോപ്പ് ആവുന്നത് അവിടെ നിന്ന് തൊട്ട് ആത്മീയത സ്റ്റാർട്ട് ആവുന്ന പറയുന്നത്. അതിന്റെ അപ്പുറമാണ് അവർക്ക് മനസ്സിലാവുന്ന ഒരു പോയിന്റ് എത്തുന്ന പറയുന്നത്. അപ്പൊ പറഞ്ഞു വന്നുള്ള അങ്ങനത്തെ കാര്യങ്ങള്. ഇപ്പൊ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിനെ മാത്രം നാശമുള്ളൂ, ആത്മാവിനെ നാശമില്ല. ഭഗവത് അംശവും അണുമാത്ര സൂര്യപ്രകാശം പ്രപഞ്ചത്തിന് നിലനിർത്തുന്ന പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെ പുലർത്തിപ്പോരുന്നു. സൂര്യപ്രകാശം ഉണ്ടെങ്കിലോ നമ്മളെല്ലാ ജീവജാലങ്ങളും വർക്ക് ചെയ്യുള്ളൂ അല്ലെ. സൂര്യപ്രകാശം ഇല്ലെങ്കിൽ എല്ലാവരും നശിച്ചു പോകും. ഇതിനെ കമ്പയർ ചെയ്തിരിക്കണം. അതേപോലെയാണ് ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെ നിലനിർത്തുന്നത്. ആ തേജസ് ഇല്ലെങ്കിൽ നമ്മുടെ ശരീരം ഇല്ല, ശരീരം നശിച്ചു പോകും അല്ലെ. പെട്ടെന്ന് നമുക്ക് അഴുകാൻ തുടങ്ങും നമ്മുടെ ശരീരം. അതാണ് ഒരു ഉദാഹരണം പറയണത്.
അടുത്ത ശ്ലോകം 19. ഏനം വേദി ഹന്താരം യശ്ചന്നം മന്യ ദേഹതം ഉപേദോ ന വിജാനീതോ നയം ഹന്തിന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതാൻ ഞാൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. ആത്മാവ് ഒരാളെ വധിക്കില്ല, സ്വയം മരിക്കില്ല. ഇതാണ് പറഞ്ഞത്. അതാണ് ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്ന് ആരെങ്കിലും കൊല്ലുവെന്നു കരുതുന്നവർ ജ്ഞാനിയല്ല. ഒരു ജീവാത്മാവും മറ്റൊരു ജീവാത്മാവിനെ വധിക്കാൻ കഴിയില്ല. ഒരു ജീവാത്മാവും മരിക്കില്ല. അപ്പൊ അതാണ്. അപ്പൊ നമ്മളെ ആ കൺസെപ്റ്റ് തന്നെ മാറണം. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ ഒരാളെ കൊല്ലല്ല, അപ്പൊ ആ വ്യക്തിയല്ല മരിക്കണം, ആ ശരീരമാണ് നശിച്ചു പോണത്. അതാണ് പറയുന്നത്. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരമല്ലാത്ത ആ നിലയിൽ ഏത് ജീവി ഹിംസിക്കുന്നത് നികൃഷ്ടമാണ്. ഭഗവത്ഗീത അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ച് ശിക്ഷാർഹരാണ്. അപ്പൊ ഇങ്ങനത്തെ ഇതിന് പറഞ്ഞു, ഇങ്ങനത്തെ പോയിന്റ്സ് ചിലർ അങ്ങനെ പിന്നെ നമുക്ക് എന്തിനു വധിച്ചൂടെ എന്ന് ചോദിക്കും. കാരണം ശരീരമല്ല നശിക്കുന്നു, അത് തെറ്റ്. അതാണ് പറഞ്ഞത്. അത് അതിൽ വെള്ളം ചേർക്കാൻ പറയുന്ന രീതിയായി മാറിയത് അതല്ല. അത് നമുക്കറിയാം. ജന്തുഹിംസ എന്ന് പറഞ്ഞത് നമുക്ക് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളെ പോലെ തന്നെ ജീവിക്കുന്ന ജീവവർഗങ്ങളാണ്. അവരെ നമ്മൾ നശിപ്പിക്കുക എന്ന് പറഞ്ഞത് അത് തെറ്റാണ്. കാരണം ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്. അതേപോലെ തന്നെ ഭഗവാൻ എത്രയും താഴ്ന്ന ജീവികളോട് ഏറ്റവും കരുണയായിരിക്കും. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ എങ്ങനെയാണ്, നമ്മളോട് ഇപ്പൊ ഒരു 10 മക്കളുണ്ടെങ്കിൽ കുറച്ച് എന്തെങ്കിലും കുറവുള്ള കുട്ടികളോടായിരിക്കും നമുക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവുക, അല്ലെ അച്ഛനമ്മമാർക്ക് എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ കാരുണ്യം അവർക്കായിരിക്കും കൂടുതൽ ഉണ്ടാവുക. ഇപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ 3 കുട്ടികളുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ കുട്ടിയെ തെറ്റ് ചെയ്യുന്ന മൂത്ത കുട്ടീനെ വഴക്ക് പറയുള്ളൂ. ഇനി അവൻ ചെയ്ത് തെറ്റായിരിക്കും, എന്നാലും മൂത്ത കുട്ടീനെ നമ്മൾ വഴക്ക് പറയും, അല്ലെ? അപ്പൊ അങ്ങനെയാണ്. അതേപോലെ തന്നെ ഭഗവാന്റെ രീതി. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഒരിക്കലും ഈ ഹിംസിക്കരുത് എന്ന് പറയുന്നതിന്റെ ആ കൺസെപ്റ്റ് പറയുന്നത്. അപ്പൊ ഇത് ഭഗവാന്റെ നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും നമ്മളെ ഭൗതികവും നിയമം അനുസരിച്ചും നമ്മൾ എന്താണ് താഴ്ന്നതര ജീവികളെ നമ്മള് ഉപദ്രവിക്കരുത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഈ ഒരു ശ്ലോകം പിടിച്ചിട്ട് ഭഗവാൻ പറഞ്ഞല്ലോ ശരീരം നശിക്കണം. അപ്പൊ പിന്നെ ശരീരത്തിനെ അങ്ങോട്ട് നശിപ്പിച്ചാൽ പോരെ, അപ്പൊ പിന്നെ നമുക്ക് ഏതിനും എന്തും ചെയ്തൂടെ എന്ന് ചോദിക്കും. അത് തെറ്റാണ് എന്നാണ് പറഞ്ഞത്. അതാണ് ശാരീരികമായ ഹിംസയെ പ്രോത്സാഹിപ്പിക്കല്ല ഇതുകൊണ്ട് ചെയ്യുന്നത്. മാം ഹിംസാദ് സർവഭൂതാനി, ഒന്നിനെയും ഹിംസിക്കരുത് എന്നെത്ര വേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. നാം ഒന്നിനെയും ഉപദ്രവിക്കരുത്. നമ്മൾ മാം ഹിംസാദ് സർവഭൂതാനി. ഹരേ കൃഷ്ണ. അടുത്തത്. അപ്പൊ എന്നാൽ അർജുനായിട്ട് മതാനുസരണം അനുസരിച്ച് ഹിംസയിൽ വ്യാപരിക്കുന്നത് തന്നിഷ്ടപ്രകാരമല്ല. അപ്പൊ മതത്തിനനുസരിച്ച് നമുക്ക് ഹിംസകൾ ചെയ്യാം. നമുക്ക് ചില നിയമങ്ങൾ. അർജുനനാണ് ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്തിരിക്കണം. അതിന് മത നിയമം എന്ന് പറഞ്ഞു. മതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിയമമാണ്, അത് ഭഗവാന്റെ നിയമമല്ല. അത് നമ്മൾ മനസ്സിലാക്കാം. അത് ഒരേ കാര്യങ്ങൾ. ഇപ്പൊ ക്ഷത്രിയന് ഒരു ഡ്യൂട്ടി ഉണ്ട്, ബ്രാഹ്മണന് ഒരു ഡ്യൂട്ടി ഉണ്ട്, അതിന് വൈശ്യർക്ക് ഒരു ഡ്യൂട്ടി ഉണ്ട്, അതുപോലെ തന്നെ ശൂദ്രർക്ക് ഒരു ഡ്യൂട്ടി ഉണ്ട്. ആ ഡ്യൂട്ടീസ് ചെയ്യാം. ഇനി ക്ഷത്രിയരാണ് വൈശ്യരാര്, ഇപ്പൊ നമ്മളോട് ഞാൻ അത് തന്നെ നിങ്ങളോട് ചോദിക്കാം. ഇപ്പൊ നമ്മൾ അവിടെ വൈശ്യരാര്, ശൂദ്രരാര്, ക്ഷത്രിയരാര്, ഇതൊന്നും ഇല്ലല്ലോ ജനറൽ ആയിട്ട്. അപ്പൊ പിന്നെ ഇതെങ്ങനെ ശരിയാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? നിങ്ങൾ ചോദിക്കുന്നില്ല, അതാണ് നിങ്ങളോട് ഞാൻ ചോദിക്കാം ചോദ്യങ്ങൾ. അത് നമുക്ക് കിട്ടും. അതിന്റെ ആൻസർ ഒരു 3-5 അധ്യായം കഴിയുമ്പോൾ വരുന്നുണ്ട്. ആ അധ്യായത്തിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആരെങ്കിലും പറയാനുണ്ടോ അതിനെപ്പറ്റി? ഗുണത്തിനനുസരിച്ചാണ്. ഗുണത്തിനനുസരിച്ചാണ്. കറക്റ്റ്. ഗുണത്തിനനുസരിച്ചാണ് വർണ്ണങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അത് ആയ ശ്ലോകം വരുമ്പോൾ നമുക്ക് നോക്കാം. അടുത്ത ശ്ലോകം. നാ ജായതേ മ്രിയതേ വാ ഖാദാജി നായം ഭൂതോ ഭവിതാന ഭൂയഃ അജോ നിത്യോ ശാശ്വതോയ പുരാണോ നാഹന്യതേ ഹന്യമാനേ ശരീരേ. ഭഗവാൻ ഇനി ആത്മാവിനെ പറ്റി എന്താണ് ആത്മാവ് എന്ന് പറഞ്ഞ ശ്ലോകമാണ്. അപ്പൊ അതിൽ ഈ ശ്ലോകത്തിന് അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, 2-ാം അധ്യായത്തിൽ ഭഗവാൻ ഞാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ് ആത്മാവ്, എന്താണ് ശരീരം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു പോകുന്നത്. അപ്പൊ ഇതിൽ ആദ്യത്തെ ശ്ലോകം തന്നെ വരുന്ന 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആത്മാവിനെ പറ്റിയിട്ടാണ്. ആത്മാവിന്റെ ഡെഫിനിഷൻ, നിർവചനമാണ് കൊടുക്കുന്നത്. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ. അത് ഉണ്ടായിട്ടില്ല. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ അതെങ്ങനെ? നമ്മൾ ഉണ്ടായിട്ടില്ല എന്നങ്ങനെ പറയുന്നത്. നമ്മൾ ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകുകയില്ല. അജനും നിത്യനും ശാശ്വതവും പ്രാചീനനുമാണിത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോ ഉണ്ടാകുന്നില്ല.
അതെന്ന് പറഞ്ഞ ഭൗതികതയിൽ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവും, എൻഡിങ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊന്നും അതിനെപ്പറ്റി മനസ്സിലാവില്ല അല്ലെ. ഒരു മൊബൈല് ഉണ്ടാക്കി ഉപയോഗിച്ച് കേടായി, നമ്മളെ ശരീരം ജനിച്ചു കുറച്ചുനാൾ നിലനിന്ന് നശിച്ചു പോകും, അതാണ് നമ്മളെ സബ്ജക്ട്. പക്ഷെ എന്താണ് ആത്മാവിനെ പറ്റിയിട്ട് പറയുന്ന അതുണ്ടായിട്ടില്ല, അവിടെയാണ് പ്രശ്നങ്ങൾ. ഇവിടെ ഇതൊക്കെയാണ് നമ്മുടെ ഡിസ്കഷൻ പോയിന്റിൽ വരുന്നത്. അതാണ് വലിയ വലിയ ആചാര്യന്മാരും അതുപോലെ തന്നെ വളരെ ഭൗതികത്തെ തന്നെ വളരെയധികം ലെവലുള്ള വ്യക്തികളൊക്കെ ചിന്തിച്ചിട്ട് അവർക്ക് പിടികിട്ടാത്ത പോയിന്റ്സുകൾ ഇതൊക്കെയാണ്. അപ്പൊ അതിൽ വരെ കിഴവൻ എന്ന് കരുതപ്പെടുന്ന ആർക്കും തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അത് ആവശ്യം ഇന്നും ഉണ്ടെന്ന് തോന്നും. ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കാറില്ല. അതാണ്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു, അത് എന്നും നിലനിൽക്കുന്നതാണ് എന്നതിന്റെ കാരണം അതിന് നമ്മളിപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. നമ്മളൊരു 60, 70, 50 വയസ്സ് വരെ നമ്മൾ ജീവിക്കും അല്ലെ. അപ്പൊ ഈ ജീവിതം എന്നൊരു ആത്മാവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ കയറുമ്പോഴും നമ്മളെ മൈൻഡ് അപ്പോഴും ബാല്യത്തിലായാലും കൗമാരത്തിലായാലും വാർദ്ധക്യത്തിലായിരിക്കലും നമ്മളെ മനസ്സ് ഒരേ ചിന്താഗതി ആയിരിക്കും എന്നാ പറയുന്നത് അല്ലെ, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ആത്മാവിന് മാറ്റം ഒന്നും സംഭവിക്കുന്നില്ല, അത് പണ്ടത്തെ പോലെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറയുന്നത്. അതിന്റെ നമ്മുടെ ജനന മരണങ്ങളെ പറ്റി പറഞ്ഞ ഗന്ധങ്ങളെയാണ് കൊണ്ടുപോണത്. ആത്മാവ് ഗന്ധങ്ങളെയാണ് കൊണ്ടുപോകണം. അതായത് ഗന്ധം എന്ന് പറഞ്ഞ കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റു ശരീരത്തിലേക്ക് നമ്മളുടെ അവബോധത്തെ കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അത് പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരത്തിലുണ്ടാകുന്ന ഓരോ വിഷയത്തെ ജീവസത്തയുടെ ഹൃദയഭാഗത്ത് കുടിക്കൊള്ളുന്നു. അപ്പൊ നമുക്കറിയാം 2 തരം ആത്മാക്കളുണ്ട്. ഒന്ന് നമ്മൾ എന്ന് പറഞ്ഞ നമ്മുടെ ജീവാത്മാവ്, പിന്നെ അടുത്തെന്ന് പറഞ്ഞ ഭഗവാൻ തന്നെ പരമാത്മാവ്. അത് എന്ന് പറഞ്ഞ അത് പിന്നെ വരും. അതായത് നമുക്ക് 3 തരം ഭഗവാന്റെ 3 തരം പുരുഷാവതാരങ്ങൾ എന്ന് പറയും. പുരുഷാവതാരത്തിൽ വരുന്നതാണ് നിങ്ങൾ കഴിഞ്ഞ 18 ദിവസത്തിന് പഠിച്ചിട്ടുണ്ടാവും. ആദ്യം കാരണോദായസായ വിഷ്ണു, പിന്നെ ഗർഭോദായസായ വിഷ്ണു, പിന്നെ ക്ഷീരോദായസായ വിഷ്ണു. ഇത് ഭഗവാന്റെ പുരുഷാവതാരങ്ങൾ. അവതാരങ്ങൾ തന്നെ പല കാറ്റഗറി എഴുതി വെച്ചിരിക്കണം. പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തിവേശാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, അങ്ങനെ അവതാരങ്ങൾ തന്നെ പല ക്ലാസിഫിക്കേഷനാണ്. ഇതിൽ വരുന്ന ഒരു ലെവലാണ് പുരുഷാവതാരങ്ങൾ. ഈ പുരുഷാവതാരത്തിൽ വരുന്നതാണ് പറയണത് കാരണോദായസായ വിഷ്ണു, ക്ഷീരോദായസായ വിഷ്ണു, അതുപോലെ തന്നെ ഗർഭോദായസായ വിഷ്ണു. ഇതിലെ ക്ഷീരോദായസായ വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവായിട്ടിരിക്കുന്നത്. ഭഗവാൻ നേരിട്ടല്ല, ഭഗവാന്റെ അവതാരമായ ക്ഷീരോദായസായ വിഷ്ണുവാണ് നമ്മുടെ ഉള്ളില് പരമാത്മാവ് രൂപേണ ഇരിക്കുന്നത് എന്നാ പറയുന്നത്. അപ്പൊ അന്ന് പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഓരോ വൃക്ഷത്തിന്റെ ജീവസത്തിന്റെ ഹൃദയഭാഗത്തെ കുടിക്കൊള്ളുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തില് ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ഒരു ക്ലാസ്സിൽ ഒരു മാതാജി ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, ജീവാത്മാവ് എങ്ങനെ പരമാത്മാവ്. നമ്മുടെ ശരീരത്തിൽ 2 എണ്ണം ഉണ്ട്, ഒന്ന് ജീവാത്മാവ്, ഒന്ന് പരമാത്മാവ്. പരമാത്മാവ് എന്ന് പറയുമ്പോ അത് പുരുഷാവതാരത്തിലുള്ള ക്ഷീരോദായസായി വിഷ്ണുവാണ്. അടുത്ത ശ്ലോകം. അപ്പൊ ഒരു ചെറിയൊരു കാര്യം കൂടെ ഇതിൽ പറയാനുണ്ട്. നമ്മുടെ സാധാരണ ജന്മത്തെ പറ്റി പറയുന്നതാണ്. അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുക്കും നമ്മളെല്ലാവരും. കുറച്ച് ദിവസം അവിടെ കഴിച്ചു കൂട്ടും അല്ലെ ഉദരത്തിൽ. പിന്നെ ഭൂമിയിൽ ജനിക്കുന്നു, പിന്നെ നമ്മളെല്ലാം ജനിച്ചു. പിന്നെ കുറച്ച് എന്തൊക്കെ ചെയ്യും നമ്മൾ, ചിലതെല്ലാം ചെയ്യുന്നു, പിന്നെ ക്ഷയിക്കുന്നു, പിന്നെ കാലയവനികളിൽ മറയുന്നു. ഇതാണ് നമ്മുടെ ജീവിതം അല്ലെ. അതാണ് ആയ കാര്യത്തിന് ഇതെന്താണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ആത്മീയതയിലേക്ക് ആകൃഷ്ടത വരുന്നത് തന്നെ. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ ഇതില്ലാത്തൊരു ലോകം, അതാണ് അവിടേക്കാണ് നമ്മളെ യാത്ര. ഇതിലേക്കുള്ള യാത്രയല്ല, ഇതെല്ലാം ഭൗതികതയാണ്. ഈ ഭൗതികതയിൽ നിന്ന് ആത്മീയത. ഇപ്പൊ പറഞ്ഞ സാധാരണ നടക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ആത്മാവ് അതിന്റെ ഉൽപ്പത്തി എന്താണെന്ന് ചരിത്രത്തിന് അറിഞ്ഞുകൂടാ. ആത്മാവിന്റെ ഉൽപ്പത്തി എവിടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ ആത്മാവിനെ പറ്റി പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ആത്മാവ് എന്ന് പറയുന്നത് സദാബോധമുള്ളവനാണ്. അതുകൊണ്ട് അവബോധം ആത്മാവിന്റെ ലക്ഷണമാണ്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ മരിച്ചാലും നമുക്ക് ബോധം ഉണ്ടാവും. അവബോധം നമ്മളേക്കൊന്നും പോകില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അതിനെ
വിജ്ഞാനമയനാണ് ആത്മാവ്, സദാ ബോധമുള്ളവനാണ്. അതുകൊണ്ട് അവബോധം ആത്മാവിന്റെ ലക്ഷണമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കണം. അവബോധം എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. ഇതാണ് നമ്മൾ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞത്. അതാണ് നമ്മുടെ മരണശേഷം നമ്മൾ പോകുമ്പോൾ സൂക്ഷ്മ ശരീരം കൊണ്ടാണ് നമ്മൾ പോണത്. ആ അവബോധം കൊണ്ടാണ് നമ്മൾ പോണത്. ആ അവബോധത്തിനനുസരിച്ചുള്ള ശരീരമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. എത്രയായിരുന്നു? 20 അല്ലായത്. 21ാമത്തെ ശ്ലോകം. വേദവിനാശിനം നിത്യം യേനമജം അവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഗാദയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമമില്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങൾ ഇല്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ കാരണം ആത്മാവ് എന്ന് പറഞ്ഞ ഒരാളെ കൊല്ലില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് വീണ്ടും പ്രേരിപ്പിക്കാൻ എങ്ങനെ കഴിയും എന്ന് നോക്കിയാണ് കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. സമാധാന പ്രിയനായ ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്രം അനുസരിച്ചാണ് അദ്ദേഹം ഒരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടുംപാപത്തിന്റെ ഫലം അടുത്ത ജന്മത്തിന് അനുഭവിക്കാൻ ഇടയാതിരിക്കാൻ മരണശിക്ഷ വിധിക്കണം. അതൊരു ചെറിയൊരു ഉദാഹരണം പറയാനാണ്. ഇതിലെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പല രീതിയിൽ ആ കണ്ടസ്റ്റ് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞത്, നമ്മൾ ഭൗതിക പ്രകൃതിയിലാവുമ്പോ നമുക്ക് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ, അതായത് ഇപ്പൊ നമ്മൾ രണ്ടു തരം. ഒരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം, നമ്മളൊരു തെറ്റ് ചെയ്ത് നമ്മൾ പിടിച്ച് ജയിലിലിടും, സിമ്പിള്, അത് സാധാരണ നിയമം. വേറൊരു നിയമം, അതാണ് ഭൗതിക പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത്. ആ ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമുക്ക് കർമ്മഫലം ലഭിച്ചിരിക്കും. നമ്മൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് പുറമെ നമുക്ക് തെറ്റ് ഒരു വെറുതെ ഒരു വ്യക്തിനെ വധിക്കുകയെ അല്ലെങ്കിൽ നമ്മളൊരു ജീവനെ വധിക്കുകയാണെങ്കിൽ ആ കർമ്മം ലഭിച്ചിരിക്കും. അതിനനുസരിച്ച് നമുക്ക് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് ലഭിക്കും. അത് തന്നെ പറയുന്നുണ്ട്. കാരണം അത് ചിലപ്പോ നമുക്ക് അപ്പൊ തന്നെ കിട്ടും, ചിലപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടും. അത് ചില മതാധിമാര് എല്ലാവരും പറഞ്ഞാണ്. ചിലവരും ഭയങ്കര ഭക്തരായിരിക്കും, എന്നിട്ടും ഭക്തരാകുമ്പോ ഭഗവാൻ എനിക്ക് എന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. ചിലവര് അവരെ നോക്കുമ്പോൾ വളരെ ദുഷ്ടന്മാരായിരിക്കും, അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവര് വളരെ സന്തോഷമായിരിക്കും. നമ്മൾ കാണാണ് കേട്ടോ അതൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അതെന്താണെന്നൊക്കെ ചോദിക്കും. ഇതിന്റെ കാരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മ ചെയ്യുന്ന കർമ്മത്തിന് അപ്പൊ തന്നെ ഫലം കിട്ടണമെന്നില്ല. ഇത് ബീജമായിട്ടാണ് സൂക്ഷിക്കുക എന്ന് പറയുന്നത്. ആ ബീജം ചില സമയത്ത് അത് മുളയ്ക്കും. ആ മുളച്ചു കഴിഞ്ഞ് പിന്നെ അത് പാകാവും, പിന്നെ നമ്മ അനുഭവിക്കും. ഇതാണ് അതിന്റെ പ്രോഗ്രാമിങ് അങ്ങനെയാണ്. അതിന്റെ പ്രകൃതിയുടെ പ്രോഗ്രാമിങ് അങ്ങനെയാണ്. അപ്പൊ ഒരാള് ചിലപ്പോ ഈ ജന്മത്തിൽ കിട്ടും, ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ കിട്ടും. എപ്പോ കിട്ടണമെന്ന് അറിയില്ല. അതാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് ജനറൽ ആയിട്ട് ചിന്തിച്ചാല് ചിലവരുടെ ജീവിതം വളരെ സിമ്പിൾ ആയിട്ട് പോയായിരിക്കും, പെട്ടെന്നായിരിക്കും താഴ്ച ഉണ്ടാവാം, പെട്ടെന്നായിരിക്കും അപ്പ് ഉണ്ടാവാം. നമ്മളെ ജീവിതം അല്ലെങ്കിൽ മറ്റാരുടെ ജീവിതം അതിന് ശ്രദ്ധിച്ചാലേ ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് നമുക്ക് പിടികിട്ടില്ല. നമ്മൾ ഒരു കാരണം ഇല്ലാണ്ടായിരിക്കും ചിലവർക്ക് ചെന്ന് കുഴിയിൽ വീഴുന്നത്, ഒരു കാരണം ഇല്ലാണ്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ പെട്ടെന്ന് അപ്പായി പോകണം. ഇത് എന്താണ് ഇതിന്റെ കാരണം? ഇതൊക്കെ ചിന്തിക്കുന്ന ആചാര്യന്മാര് അവർക്ക് അത് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് സാത്വിക കർമ്മമാണെങ്കിലും താമസിക കർമ്മമാണെങ്കിലും അതിനെ ആ പ്രകൃതി നിയമം അനുസരിച്ച് അതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും. അത് തന്നെയാണ് ഒരു ജഡ്ജി എന്ന് പറയുമ്പോൾ അവിടെ എന്താ നോക്കുന്നത്? അവിടെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജഡ്ജിക്ക് അതിൽ റോളൊന്നുമില്ല, അത് നിയമമാണ്, മനസ്സിലായി? അത് പ്രകൃതിയുടെ നിയമമാണ്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലായത്. പ്രകൃതി അത് ജഡ്ജി അത് വിധിക്കുന്നു മാത്രമേ. എന്തിന്റെ ബേസിൽ? നിയമത്തിന്റെ ബേസിൽ. അതാണ് നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ല. ചിത്രഗുപ്തൻ അടുത്ത് ചെന്ന് നോക്കിയിട്ട് ഗുപ്തം നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാവരും ചിത്രങ്ങളായിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അവിടെ നോക്കിയിട്ട് അതാണ് ചിത്രം. അപ്പൊ അതിനനുസരിച്ച് ന്യായവിധിക്കുന്നൊക്കെ പറയുന്നതിന്റെ ബേസിക് കൺസെപ്റ്റ് അതാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ. നമ്മളൊരു ഭൗതികത്തിലാണെങ്കിലും ഭൗതികത്തിന് നിയമമുണ്ട്. ആ നിയമത്തിനനുസരിച്ച് പോയിട്ടില്ലെങ്കിൽ അതിനനുസരിച്ച് പ്രശ്നങ്ങൾ നമുക്ക് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് ലഭിച്ചിരിക്കും. ശ്ലോകം
വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ നനന്നാനി സംയാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയ ഇടുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. നമ്മൾ കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ ഡ്രസ്സ് മാറ്റും അല്ലെ. കഴുക്ക് പിടിച്ചൊന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത നമുക്ക് മാക്സിമം നമ്മൾ ഉപയോഗിക്കും അല്ലെ. അത് കഴിഞ്ഞ് നമുക്കറിയാം നിവർത്തിയില്ലാണ്ട് ആ ഡ്രസ്സ് എടുത്ത് മാറ്റും. ഇത് തന്നെയാണ് നമ്മളെ ആത്മാവ് ചെയ്യുന്നത്. മാക്സിമം ഉപയോഗിക്കും അല്ലെ. കാരണം നമ്മളെ ശരീരം വിടാൻ ആത്മാവിന് തോന്നൂല. നമുക്കറിയില്ല, നമ്മൾ മരണ സമയത്ത് ഏത് ജീവിയെ എടുത്തോ ആ ജീവിക്ക് അവന്റെ ജീവൻ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ. ശ്രദ്ധിച്ചാൽ അറിയില്ലേ. ഇപ്പൊ നമുക്ക് നായ്ക്ക് എന്താ നായനാരെങ്കിലും കൊല്ലാൻ ചെന്നതിന് നായ സമ്മതിക്കുമോ? കാരണം നായ്ക്ക് ആ കഷ്ടപ്പെട്ടിട്ടാണ് ആ ശരീരം ലഭിച്ചിട്ടുള്ളത്. നമ്മളെ ചിന്താഗതിന് വ്യത്യാസം. ഓരോരുത്തർക്കും പല ജന്മങ്ങൾ സ്വരൂപിച്ചിട്ടാണ് ആ ശരീരം ലഭിച്ചത്. അത് അവന്റെ ആഗ്രഹമാണ്. അപ്പൊ പിന്നെ അവൻ ആദ്യ ശരീരം വിടോ? ഇല്ല. അവനായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണം ആ ശരീരത്തിൽ ഇരുന്നുകൊണ്ട്. അതാണ് പറഞ്ഞത്. അപ്പൊ അതും അത് കഴിഞ്ഞ് അതിന്റെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല ഡ്രസ്സ് വാങ്ങിച്ചു, നമ്മൾ ഡ്രസ്സ് കുറെ കാലം ഇട്ട് ആ ഡ്രസ്സിന്റെ എല്ലാതും കഴിയുമ്പോൾ ആ ശരീരം നമുക്ക് ആ ഷർട്ട് അല്ലെങ്കിൽ ഡ്രസ്സ് നമ്മൾ ഉപേക്ഷിക്കുള്ളൂ. അതേവരെ നമ്മൾ ആ ഡ്രസ്സ് നമ്മുടെ ആഗ്രഹം മുഴുവൻ തീർക്കുന്ന വരെ നമ്മൾ ആ ഡ്രസ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ആഗ്രഹം തീർന്ന് ആ ഡ്രസ്സും കേടാവുമ്പോഴോ നമ്മൾ എടുത്ത് കളയുള്ളൂ. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അതിന് പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ശരീരം പോകുമ്പോഴോ നമ്മൾ ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് നമ്മൾ പോകുന്നത്. അണുമാത്രനായ ജീവാത്മാവിന് മറ്റു ശരീരത്തിലെ മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്ന പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് പരമാത്മാവിനെ അറിയാം. കാരണം പരമാത്മാവ് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ ഇതിന്റെ പെർമിഷൻ കൊടുക്കേണ്ടത് നമുക്ക് ഈ ഡ്രസ്സ് മാറ്റി ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കുട്ടികളെ അഴുക്ക് പിടിച്ച് മാറ്റണം എന്ന് പറഞ്ഞാൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അത് വേറെ ഡ്രസ്സ് എടുത്ത് കൊടുക്കും അല്ലെ എന്ന് പറഞ്ഞ പോലെ. അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ആ ഡ്രസ്സ് വേറെ ഒരു ശരീരം കൊടുക്കുന്നത് ഭഗവാന്റെ കരുണയാണ്. ഒരു വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരിയ്ക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന്റെ നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാലുടനെ ക്ലേശിക്കുന്ന പക്ഷിക്ക് എല്ലാ വ്യാധികളിൽ നിന്നും മുക്തനാകാം. അതായത് അതില് ഉപനിഷത്തിലേക്കുള്ളതാണ്, കഠോപനിഷത്താണെന്ന് തോന്നുന്നു. അപ്പൊ അതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആത്മാക്കൾ ഉണ്ടെന്ന് പറഞ്ഞല്ലേ, നമ്മുടെ ജീവാത്മാവ് പരമാത്മാവ്. ജീവാത്മാവിന് മാത്രം റോളുള്ളൂ. ജീവാത്മാവ് ഇങ്ങനെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷിയെ പോലെയാണെന്ന് പറയാം. നമ്മളെപ്പോഴും പല കാര്യങ്ങളിൽ നമ്മൾ ബിസി ആയിരിക്കും അല്ലെ, എപ്പോഴും ബിസിയാണ്. അതാണ് ജീവാത്മാവിന്റെ പ്രകൃതി. പരമാത്മാവ് സൈലന്റ് ആണ്, ഇതെല്ലാം നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്. അപ്പോ ശരിക്കും പരമാത്മാവിലേക്ക് ജീവാത്മാവ് എന്ന് ദൃഷ്ടി തിരിക്കുന്നുവോ അന്നാണ് ശരിക്കും ആ ജീവാത്മാവിന്റെ എല്ലാ വ്യാകുലതകളും നശിക്കുക, മുക്തി പദത്തിലേക്ക് വരിക. പക്ഷെ എപ്പോഴും എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എന്ന് ചിന്തിച്ച് ഒരിക്കലും ഭഗവാനിലേക്ക് മുഖം തിരിക്കില്ല. നമ്മളെ സ്വാതന്ത്ര്യം നമ്മൾ പറയില്ലേ, ദുർവിനിയോഗം ചെയ്യാന്ന് പറയില്ലേ, അതാണ് കാര്യം. അതിനൊരു എക്സാമ്പിൾ പറയുമ്പോൾ നമുക്കറിയാം, നമ്മളെ ചെറിയ കുട്ടികളെ അല്ലെങ്കിൽ ഇത്തിരി മുതിർന്ന കുട്ടികളെ പഠിച്ചു വിടും, അവരവരുടെ സ്വാതന്ത്ര്യത്തിന് ജീവിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ വരും. അവർക്ക് സാധനം നമുക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരത് മിസ്യൂസ് ചെയ്യുമ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. ഇത് തന്നെയാണ് നമ്മൾ മിസ്യൂസ് ചെയ്യണം. നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്, ആ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ വരും. അത് ഭഗവാനിലേക്ക് തന്നെ നമ്മൾ തിരിക്കണം. അത് ബുദ്ധിമുട്ട് പെട്ടെന്ന് നമുക്ക് പറ്റില്ല. അതിനാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ചതുരാസനും ചതുർവർണ്ണങ്ങളും ഇതൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പതുക്കെ. കാരണം അതിന്റെ കാരണം എന്താണ്, നമ്മൾ 84 ലക്ഷം ജീവവർഗങ്ങളിൽ കൂടിയാണ് കയറി ഇറങ്ങി വന്നിട്ടുള്ളത്. അപ്പോഴും നമ്മളിക്കല് ആ ജന്തു സ്വഭാവം അപ്പോഴേക്കും ഉണ്ടാവും. അപ്പൊ അത് മുഴുവനായിട്ട് മാറിപ്പോയിന്ന് വരില്ല. അപ്പൊ എന്താണ്, അതിൽ നിന്ന് മനുഷ്യന്റെ ലെവലിലേക്ക് നമ്മളെ കൊണ്ടുവരണം. അതാണ് അർത്ഥധർമ്മ കാമ മോക്ഷമൊക്കെ ആയ ഒരു കൺസെപ്റ്റ് ആണ്. കാരണം നമുക്ക് ആഗ്രഹങ്ങൾ കുറെ ഉണ്ട്, ആ ആഗ്രഹങ്ങൾ മുഴുവനും തീർന്നിട്ടുണ്ടാവില്ല. അപ്പൊ അത് തീർക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യാ, ഇങ്ങനെ കുറച്ച് പൈസാർത്ഥവും കാമവും ചെയ്തതിന് ശേഷം ധർമ്മം ചെയ്യുക. അതിൽ കൂടെ നമ്മൾ എന്താ മോക്ഷത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ അതിനായ മോക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാത്മാവിലേക്കും നമ്മൾ മുഖം തിരിക്കണം എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം.
നൈനം ചിന്തതി ശസ്ത്രാണി നൈനം ദഹതി പാവക നൈചൈനം ക്ലേദയന്ത്യേഭ്യോ ന ശോഷയന്തി മാരുത. ആത്മാവിന് ആയുധം കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. അതിന്റെ കാരണം എന്തായിരിക്കും? ആരെങ്കിലും ആൻസർ പറയാൻ പറ്റും? ആത്മാവ് ഒരു ശരീരം ആണ്. സൂക്ഷ്മ ശരീരമാണ്. ആത്മാ സൂക്ഷ്മമാണ്, എനർജിയാണ്. എനർജിനൊക്കെ മാറ്റം വരുത്താൻ നമുക്ക് പറഞ്ഞ സയൻസിനൊക്കെ പല മാറ്റമില്ലേ നമ്മള് എനർജിനൊക്കെ ഇതൊക്കെ മാറ്റം വരുത്തുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? അത് നമ്മളെ ഭാഷയിൽ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മൾ എനർജി എന്ന് പറയുന്നതാണ്. ഭഗവാൻ വിഭുവാണ്, ഭഗവാന്റെ വിഭുവിന്റെ ഒരു അംശമാണ് ആത്മാവ്, അതുകൊണ്ടാണ്. അത് കുറെ ശരിയാണ്, കുറച്ചും കൂടെ പോയിന്റ്. അപ്പൊ ഭഗവാൻ ഏതവസ്ഥയാണ്? ഭഗവാൻ പരമാത്മാവാണ്. പരമാത്മാവാണ്. ഭഗവാൻ ഏത് ലോകത്തുള്ളതാണ്? ഗോലോക വൃന്ദാവൻ. ഗോലോക വൃന്ദാവനം. അപ്പൊ അവിടെ തന്നെ പ്രത്യേക രണ്ട് ലോകങ്ങൾ ഞാൻ പറയാറില്ല എപ്പോഴും. അത് രണ്ട് ലോകങ്ങൾ ഏതൊക്കെയാ? ഒന്ന് ഭൗതിക ലോകം, പിന്നെ അടുത്തത് ആത്മീയ ലോകം, ഭൗതിക ലോകമാണ് അല്ലേ? ആത്മീയ ലോകത്തിലെ ഭൗതിക ആത്മീയ വസ്തുവിനെ ഭൗതിക വസ്തു കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് വേറെ പെട്ടെന്ന് മനസ്സിലാക്കാൻ, അമേരിക്കയിൽ നിയമം അമേരിക്കയില്, ഇന്ത്യയിലത്തെ നിയമം ഇന്ത്യയില്, ഇന്ത്യയിലത്തെ നിയമം കൊണ്ടായിട്ട് അമേരിക്കയിൽ വല്ലതും ചെയ്യാൻ പറ്റും നമുക്ക്? ഇവിടുത്തെ ഭരണഘടന കൊണ്ട് അവിടുത്തെ ഭരണഘടന കൊണ്ട് ചെയ്യാൻ പറ്റും നമുക്ക്? അവിടുത്തെ റൂളുണ്ട്, ഇവിടുത്തെ റൂളുണ്ട്. മനസ്സിലായില്ലേ? അതാണ് കാര്യം. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് അവിടത്തെ റൂൾസിനെ ഫോളോ ചെയ്യണാണ്, ഇവിടുത്തെ റൂൾസിനല്ല. ഇവിടെ വന്നെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിനൊന്നും ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് വേറെ രീതി പറഞ്ഞ പെട്രോളും വെള്ളം പോലെയാണ്. കാരണം ഒരിക്കലും കണക്ട് ആവില്ല, അതിനെ നമുക്കൊന്നും ചെയ്യാം. അത് കാരണം കൊണ്ടാണ് ഒരു ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധ്യമല്ല. കാരണം ഈ ശാസ്ത്രീയ ഉപകരണങ്ങളെല്ലാം ഭൗതികതയിലുള്ളതാണ്. ഭൗതികതമായിട്ടുള്ള ഒരു കാരണം കൊണ്ടും, അതാണ് ചില ശാസ്ത്രജ്ഞന്മാര് നമ്മുടെ ആത്മാവിന്റെ വെയിറ്റ് നോക്കും, ആത്മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കുന്നു. കാര്യം ഇതൊക്കെ നോക്കണമെന്നുകൊണ്ടാണ് ഭൗതികമായിട്ടുള്ള പദാർത്ഥങ്ങൾ. ഭൗതികമായ പദാർത്ഥം കൊണ്ട് ഒരിക്കലും ആത്മീയത അല്ലെങ്കിൽ ആത്മാവിനെ കിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് പറഞ്ഞത്, ശാസ്ത്രം കൊണ്ടോ ആയുധം കൊണ്ടോ, ഇതൊക്കെ അതിന്റെ ഉദാഹരണമാണ്. ഇതൊക്കെ ഭൗതിക വസ്തുക്കളാണ് അല്ലെ? ആയുധം എന്ന് പറഞ്ഞാൽ ഭൗതികമാണ്, അഗ്നി എന്ന് പറഞ്ഞാൽ ഭൗതികമാണ്, വെള്ളം എന്ന് പറഞ്ഞാൽ ഭൗതികമാണ്. ഈ ഭൗതികത്തെ കൊണ്ട് കാറ്റും ഭൗതികമാണ്. ഈ ഭൗതികത കൊണ്ട് ആത്മാവിനെ അല്ലെങ്കിൽ ആത്മീയത്തെ ടച്ച് ചെയ്യാൻ പറ്റില്ല. അടുത്ത ശ്ലോകം. ഒരു ശ്ലോകം വെച്ചിട്ട് നിർത്താം നമുക്ക്. അടുത്ത ശ്ലോകം. അച്ഛദ്ദോയമദഹോയോ അക്ലേത്യശോഷ്യ ഏവ ജാനിത്യ സർവഗതസ്ഥാണു അജുലോയം സനാതന. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജലനും നിത്യനുമാണ് ഈ ആത്മാവേ. ഒന്നും കൂടെ ആത്മാവിനെ പറ്റി വർണ്ണിക്കുന്ന ഒരു ശ്ലോകമാണ് അത്. അപ്പൊ എന്താണ്? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ജീവാത്മാവിനെ മുറിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ മുറിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള വസ്തുക്കളാണ്. ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് ഭഗവാനെ അല്ലെങ്കിൽ ആത്മാവിനെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. കുതിർക്കാനോ കുതിർക്കണമെങ്കിൽ വെള്ളം വേണം, അല്ലെ ഉണക്കണമെങ്കിൽ പറയാ അഗ്നി വേണം. എന്ത് തന്നെയായാലും ശാശ്വതവും സർവത്ര ഗമിക്കാൻ കഴിവുള്ള പരിണാമങ്ങൾക്ക് അതീതനാണ്. അപ്പൊ അതായത് നമ്മളെ ശരീരം പരിണാമങ്ങൾ ഉണ്ടാവും അല്ലെ? നമുക്ക് ചെറുതാവും വലുതാവും ഒക്കെ പ്രശ്നങ്ങൾ വരും നമുക്ക് ശരീരം. പക്ഷെ എന്താണ്? ആത്മാവ് അതിന്റെ സൈസ് എന്താണോ അത് എപ്പോഴും അത് തന്നെ ആയിരിക്കും. അതിനെ മാറ്റം വരുത്താൻ നമുക്ക് കഴിയില്ല, അതിനെ കുറയ്ക്കാനോ കൂട്ടാനോ കഴിയില്ല. അതാണ് പൂർണ്ണമതം എന്ന് പറയാ, പൂർണ്ണമിതം എന്ന് പറഞ്ഞത് പൂർണ്ണാണത്. മനസ്സിലായ? അപ്പൊ അതീന്ന് അത് ഭഗവാനിൽ നിന്ന് ഒരു അംശം വരണം. ആ അംശം വന്നാല്
അതും പൂർണ്ണം തന്നെയെന്നാ പറയുന്നത്. മനസ്സിലായ? അപ്പൊ ഭഗവാൻ പൂർണ്ണനെങ്കിൽ നമ്മളും പൂർണ്ണമാണ്. അപ്പൊ അതിനെ കുറയ്ക്കാനോ കൂട്ടാനും കഴിയില്ല. അതിന് അപ്പൊ നമ്മളെ കണക്കനുസരിച്ചാണ് അതിന് നമ്മളെ ഒരിക്കലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തെന്ന് പറഞ്ഞത്. ഒന്നിൽ നിന്ന് കുറച്ചെടുത്തു കഴിഞ്ഞാല് അത് കുറയണം അല്ലെ? ആദ്യത്തെ കുറയണം. നമ്മൾ ഭൗതിക നിയമം അനുസരിച്ച് എന്താണ്, കുറച്ച് അരിയിൽ നിന്ന് കുറച്ച് എടുത്തു മാറ്റി അരി കുറച്ച് കുറയണം അല്ലെ? കുറച്ച് ഉണ്ടാവുള്ളൂ. നമ്മള് 100 നിന്ന് 10 എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എന്താ 90 ആയിരിക്കണം. ഇത് 100 നിന്ന് 10 എടുത്ത് മാറ്റിയാലും 100 നിന്ന് 100 എടുത്ത് മാറ്റിയാലും 100 അവിടെ നിൽക്കും, വരുന്നത് 100 തന്നെയാണെന്ന് പറയുന്നത്. അതാണ് ആ ശ്ലോകത്തിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് മീനിങ്. അതാണ് നമുക്ക് ഭൗതികമായിട്ടൊന്നും ഇതിനെ മനസ്സിലാക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞത്. ആ ഒരൊറ്റ ഈശാവാസ്യ ഉപനിഷത്തിലെ ശ്ലോകമാണത്. ഈശ്വരന്റെ പറ്റിയുള്ള സങ്കല്പത്തിൽ വരുന്ന ആ ഒരു ശ്ലോകമാണ്. അതിൽ പറഞ്ഞത് 100 ഉണ്ട്, ആ 100 നിന്ന് ഞാൻ 100 എടുത്തു. പെട്ടെന്ന് നമുക്ക് മനസ്സിലാൻ വേണ്ടിയാണ്. 100 ഉണ്ട്, 100 കിലോ അരി ഉണ്ട്, ആ 100 കിലോ അരിയിൽ നിന്ന് 100 കിലോ അരി എടുത്തു. അപ്പൊ ഈ ആദ്യം 100 കിലോ ഉണ്ടാവും, രണ്ടാമത്തെ 100 കിലോ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ അത് അവശേഷിക്കുന്ന 100 കിലോ, എടുത്തത് 100 കിലോ. അതാണ് ആ പൂർണ്ണമതം പൂർണ്ണമിതം എന്ന് പറഞ്ഞ രണ്ടും പൂർണ്ണമാണ് എന്നാണ് പറയുന്നത്. അതാണ് പറഞ്ഞ ആത്മാവിനെ പറ്റി നമ്മള് സാധാരണ ചിന്തിക്കുന്ന നമ്മളെ യുക്തിക്കനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. പിന്നെ വ്യക്തിഗത ആത്മാവ് ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവ് ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദീപോത്തമ പുരുഷന്റെ കൃഷ്ണജ്യോതി പ്രശ്നങ്ങളിൽ ഒരു ആത്മീയ സ്ഫുല്ലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടാക്കാം. ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം എന്താണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാനാണ് അല്ലെ? അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കുമ്പോഴാണ് അതിനാണ് പറഞ്ഞത് ബ്രഹ്മജ്യോതി. ഭഗവാന്റെ 3 ലെവലുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഭഗവാന്റെ പ്രസരണം, ഭഗവാന്റെ പ്രകാശം, അതിനാണ് ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞത്. അവിടെയാണ് സായുജ്യ മുക്തി എന്ന് പറഞ്ഞ ലെവലെത്തണം. അവിടെയാണ് ഫസ്റ്റ് ലെവല്. പിന്നെയാണ് പരമാത്മാവ് ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു സ്ഫുല്ലിംഗമാണ് നമ്മള്. അപ്പൊ സ്ഫുല്ലിംഗമാണ് നമ്മള്. അത് അതേപോലെ തന്നെ നമ്മൾ നിലനിർത്തണം. അതിന്റെ ചുറ്റുപാടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ആ സ്ഫുല്ലിംഗമായിട്ട് നിലനിർത്താൻ ഇഷ്ടപ്പെട്ടാക്കാം. പക്ഷേ ബുദ്ധിന്മാരെ ജീവാത്മാ ഭവസമ്മത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ വേണം. ആത്മീയ ഗ്രഹങ്ങൾ, അതായത് അതിനൊന്ന് കമ്പയർ ചെയ്തിരിക്കുകയാണ്. നമ്മള് ആ ലോകത്തിലേക്കല്ല, ജസ്റ്റ് നമ്മൾ പറയില്ല, നമുക്ക് കാണേണ്ടത് പ്രൈം മിനിസ്റ്ററെയാണ്. നമ്മ ഡൽഹിയിൽ പോണ പോലെയാണ് നമ്മ ബ്രഹ്മ സാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ ചെന്ന് ലയിക്കുക, അല്ലെങ്കിൽ പറയുന്നത് സായുജ്യ മുക്തി. ഇതല്ലാതെ വകുപ്പിലാണ്. പക്ഷെ നമ്മ കാണേണ്ടതാണ് പ്രൈം മിനിസ്റ്ററെയാണ്. വീണ്ടും നമുക്ക് കുറെ സ്റ്റെപ്പ് ഉണ്ട്. അതെന്ന് പറയുന്നത് പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കണം. അവിടെ നിന്നാണ് വൈകുണ്ഠ ഗ്രഹങ്ങൾ സ്റ്റാർട്ട് ആവുന്നത്. നമ്മള് ഡൽഹിയിൽ എത്തിയ പോലെ പ്രൈം മിനിസ്റ്റർ ഓഫീസിലേക്ക് പോകണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മള് ആത്മീയ ലോകത്തിലേക്ക് എത്തിയിട്ട് അവിടെ നിന്ന് വീണ്ടും യാത്ര ചെയ്യണം. അതാണ് അങ്ങനെ ചെയ്യുന്ന ആത്മാക്കളാണ് ബുദ്ധിമാന്മാർ, മുക്തി നേടിയ ആത്മാക്കൾ. അവരാണ് പിന്നെ ആത്മീയ ലോകത്തിലേക്ക്, ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. ഞാനിത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് 2ാം അധ്യായമാണല്ലോ. ഇത് തന്നെ ക്ലിയർ ആയി കഴിഞ്ഞാൽ ഒരുവിധം കൺസെപ്റ്റ് നമുക്ക് കിട്ടും. ഓക്കെ, ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ശ്ലോകം ഏതാ? പലർക്കും പല ശ്ലോകങ്ങളായിരിക്കും ഇഷ്ടപ്പെടാം. 24ാമത്തെ ശ്ലോകം. 24ാമത്തെ ശ്ലോകം. 24ാമത്തെ ശ്ലോകത്തിന്റെ പ്രത്യേകത എന്താ? ശ്ലോകം തന്നെ അല്ലെ? ജീവാത്മാനെ മുറിക്കാനും കഴിയില്ല എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ജസ്റ്റ് നമ്മള് എത്രാമത്തെ ശ്ലോകം തൊട്ട് എടുത്തു തുടങ്ങിയതെന്ന്? 16 മുതൽ 24 വരെ. 16 മുതൽ 24 ശ്ലോകം ആയുള്ളൂ. അപ്പൊ അതില് ആദ്യത്തെ ശ്ലോകം പറയുന്നത് എന്താണ്? ആത്മാവിനെ പറ്റി ഭഗവാൻ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ അതിൽ പറയുന്നത് ഭൗതിക ശരീരം നശിച്ചു, ആത്മാവ് നശിക്കില്ല. ആദ്യത്തെ ശ്ലോകം പറയുന്നത്. 2ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ശരീരത്തിൽ മുഴുവനും ആത്മാവ് നിറഞ്ഞു നിൽക്കണം, അല്ലാണ്ട് ഒരു പോയിന്റിൽ ഹൃദയത്തിന്റെ ഏതെങ്കിലും ഒരു പോയിന്റിൽ നിൽക്കല്ല. അതാണ് ചിലർ ചോദിക്കാം, നമ്മളെ ഹൃദയത്തിന്റെ മാത്രമാണെങ്കിൽ ഹൃദയം ഓപ്പറേഷൻ ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ആത്മാവ് എവിടെ പോകുന്നു ചോദിക്കും. അതിന്റെ എക്സാമ്പിൾ ആണ് ശരീരത്തിൽ എവിടെയും
ആത്മാവ് നിറഞ്ഞു നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഒരു പോയിന്റിലല്ല ആത്മാവ് നിൽക്കുന്നത്. പിന്നെ നമ്മളെ ഭൗതിക ഇത് നശിച്ചു പോകും, ആത്മാവ് നശിക്കുന്നില്ല. പിന്നെ ആത്മാവ് ഒരിക്കലും ആരെയും കൊല്ലുന്നില്ല. മനസ്സിലായി? ആത്മാവ് കൊല്ലില്ല, മരിക്കുകയില്ല, കൊല്ലുകയില്ല. കാരണം ശരീരമാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് ഏത് ജീവികളെയും കൊല്ലാനുള്ള പെർമിഷൻ അല്ല കിട്ടുന്നത്. അത് അടുത്തത്. അതിന് പറഞ്ഞത് മാം ഹിംസാത് സർവഭൂതാനി, ഒരിക്കലും മറ്റുള്ള ജീവജാലങ്ങളെ നമ്മൾ ഉപദ്രവിക്കരുത്. അതാണ് വേദോക്തി. പിന്നെ ഇതിനെപ്പറ്റി പറഞ്ഞാണ്, ഇത് ആത്മാവിനെ പറ്റിയുള്ള 3-4 ശ്ലോകങ്ങളിലുള്ള വർണ്ണനകളാണ് പറഞ്ഞ. ഒന്ന്, നമ്മളെ ഉടുപ്പ് മാറ്റണ പോലെ ഉള്ളൂ ആത്മാവ് ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിൽ പോകുന്നത്. ആത്മാവിനെ ആയുധം കൊണ്ട് മുറിക്കാൻ പറ്റില്ല, അഗ്നി കൊണ്ട്. കാരണം അതൊക്കെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളാണ്. ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് ആത്മാവിനെ ടച്ച് ചെയ്യാൻ കഴിയില്ല. അതാണ് പറയുന്ന ശ്ലോകങ്ങളാണ് 24-ഉം 23-ഉം 24-ഉം. പിന്നെ 25, 26, 2-3 ശ്ലോകം അതിനോട് പറ്റിയിട്ടുള്ള ശ്ലോകങ്ങളാണ്. ഓക്കെ, ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾ ബുക്ക് വായിക്കണം കേട്ടോ. നാളെ എല്ലാവരും ബുക്ക് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ബുക്ക് എല്ലാവരും വാങ്ങിക്കണം. പലരും വാങ്ങിക്കാത്തവരുണ്ടാവും. ബുക്ക് എന്തായാലും വാങ്ങിക്കണം. രണ്ടാമത്തെ ബുക്ക് വാങ്ങിച്ചാൽ പോലെ ബുക്ക് വായിക്കണം. നിങ്ങൾക്ക് 8 മണിക്കുള്ള ക്ലാസ് ഉണ്ടെങ്കിൽ 7:30 തൊട്ട് നമ്മൾ അതിന് റെഡി ആയിട്ടിരിക്കുക, ബുക്ക് വായിക്കുക. മൂന്നാമത്തെ, നാമം ചെയ്യാൻ കഴിയുന്നവര് നാമം ജപിക്കുക. എല്ലാവരും ചെയ്യാൻ പെട്ടെന്ന്, എല്ലാവരും പല കപ്പാസിറ്റി ആയിരിക്കും, പല ലെവലിലായിരിക്കും, പല സിറ്റുവേഷൻസ് ആയിരിക്കാം. പക്ഷെ മാക്സിമം എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കാൻ ചെയ്യുക. കാരണം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭഗവാന്റെ കാര്യമാണ്. ഭഗവാന്റെ കരുണ കൂടാതെ, അത് ആദ്യമേ തന്നെ പറയുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ കരുണ കൂടാതെ ഭഗവാന്റെ ശാസ്ത്രം നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ നാമം ജപം ജപിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. രൂപ കൃപാസിന്ധ്യാവച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഗുരുദേവ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. പ്രണാമം ഗുരുജി. പ്രണാമം ഗുരുജി. താങ്ക് യു. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഗുരുജി.